ചെയ്യാനുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവിലേക്ക് വരിക കേട്ടോ. അതായത് എക്സസൈസ് 7.2ലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 5. എക്സസൈസ് 7.2ലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഇവാലുവേറ്റ് എൻ ഫാക്ടോറിയൽ ബൈ എൻ മൈനസ് ആർ ഫാക്ടോറിയൽ. രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്നാമത്തത്, വെൻ എൻ ഈക്വൽ ടു 6 കോമ ആർ ഈക്വൽ ടു 2. എൻ ഈക്വൽ ടു 6, ആർ ഈക്വൽ ടു 2. ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി കേട്ടോ. എൻ ഈക്വൽ ടു 6ഉം ആർ ഈക്വൽ ടു 2ഉം ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഇതെന്തായിട്ട് വരും? എൻ ഫാക്ടോറിയൽ ബൈ എൻ മൈനസ് ആർ ഫാക്ടോറിയൽ ഈക്വൽ ടു എൻ ഫാക്ടോറിയൽ ബൈ എൻ മൈനസ് ആർ ഫാക്ടോറിയൽ എന്തായിരിക്കും ഫാദർ? ഒന്നുമില്ല, ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ മതി. എൻ ഈക്വൽ ടു 6, ആർ ഈക്വൽ ടു 2. എൻ ഈക്വൽ ടു 6, ആർ ഈക്വൽ ടു 2. എൻ ഫാക്ടോറിയൽ ബൈ എൻ മൈനസ് ആർ ഫാക്ടോറിയൽ നമുക്ക് കാണണം. അപ്പൊ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് വരും? 1/6 ഫാക്ടോറിയൽ. ആ 6 ഫാക്ടോറിയൽ എന്നിന് വരും 6. 6 ഫാക്ടോറിയൽ ബൈ 1/2 ഫാക്ടോറിയൽ. 1/2 ഫാക്ടോറിയലോ? ഇനി എവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്? എൻ ഫാക്ടോറിയൽ എന്നിന് പകരം 6 കൊടുത്തപ്പോ 6 ഫാക്ടോറിയൽ. താഴെ എൻ മൈനസ് ആർ ഫാക്ടോറിയൽ. എന്തൊരു അനീസ? 6 ഫാക്ടോറിയൽ ബൈ എൻ മൈനസ് ആർ. 6 മൈനസ് 2 ഫാക്ടോറിയൽ. 6 മൈനസ് 2 ഫാക്ടോറിയൽ. ദിസ് ഇസ് ഈക്വൽ ടു 6 ഫാക്ടോറിയൽ ബൈ 4 ഫാക്ടോറിയൽ. 6 ഫാക്ടോറിയൽ ബൈ 4 ഫാക്ടോറിയൽ എങ്ങനെ കാണും ഫർസിനെ? ഇതെങ്ങനെയാ ഫർസിനെ കാണണേ? 6 × 5 × 4 ഫാക്ടോറിയൽ. ആ 6 × വലുതിനെ കേട്ടോ, വലുതിനെ ചെറുതിലേക്ക് കണക്ട് ചെയ്യും. 6 × 5 × 4 ഫാക്ടോറിയൽ. 6 ഫാക്ടോറിയലിനെ 6 × 5 × 4 ഫാക്ടോറിയൽ ആക്കും. ഡിവൈഡഡ് ബൈ 4 ഫാക്ടോറിയൽ. 4 ഫാക്ടോറിയൽ രണ്ടിടത്തും കട്ടായി പോകും. 6 × 5 = 30. 6 × 5 = 30. ഇതുപോലെ തന്നെ അതിനകത്ത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, n = 9, r = 5. n = 9, r = 5. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേ. n ഫാക്ടോറിയൽ ബൈ എൻ മൈനസ് ആർ ഫാക്ടോറിയൽ. n ഫാക്ടോറിയൽ ബൈ എൻ മൈനസ് ആർ ഫാക്ടോറിയൽ. ഇവിടെ എന്തോരും സാലിഹെ? ഫാക്ടോറിയൽ. എത്ര ആയിരിക്കും? 9 ഫാക്ടോറിയൽ. ഓക്കെ, 9 ഫാക്ടോറിയലിനെ സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്യുക എന്നല്ല, റിഡ്യൂസ് ചെയ്യുക. 9 × 8 × 7 × 6 × 5 × 4 ഫാക്ടോറിയൽ. വലുതിനെ ചെറുതിലേക്ക് കണക്ട് ചെയ്യുക കേട്ടോ. വലുതിനെ ചെറുതിലേക്ക് കണക്ട് ചെയ്യുക. ഡിവൈഡഡ് ബൈ 4 ഫാക്ടോറിയൽ. 4 ഫാക്ടോറിയൽ രണ്ടിടത്തും ക്യാൻസൽ ആയി പോകും. മൾട്ടിപ്ലൈ ചെയ്തേ.
Your answer. Secretary Shara. Shara, you are like. Sir, Alifa. 15120. 15120. 15120. 15120. Sir, kya factorial notation on the perigee padatan vandi ulle exercise on the lotto. Factorial notation on perigee padatan vandi tani exercise see another. Namade, adutha heading odutu lotto ulare. Adutha heading combinations. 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 Heading odutu nirthikodala. Combinations. Oru example odutu thodangam kattu namukka. Oru example odutu thodangam. Sudhikya, onnu idundha kattu. Onnu idundha combination. Cricket match. Alengi ippan narakannani ISL football. Kanarunna ningal. ISL football match kanarundho. Responsible lo. Alathi edundano. Undho Deviga football match kanarundho. Illa sir. Illa. Cricket yano. Ippan kanar. Pukkanarilla. Pandu kanarunna. Ippa padikyala undu kanar samayakittarilla. Le Deviga. Sari. Namalandallo cricket, nyan cricket football edengilattu. Oru matchattu makale. Ippa world cup aanengil. Kanya world cup T20 kanyarunnu. Nikoormendo. World cup 2020 match. Endhotte. Anadu namukka rendu ette group A, group B. Angani group A, group B naanto. Mottam 12 teams aanundairunna. 12 teams undairunnu. Group A, group B enna split jeedanittirunna. 6 team vidham, 2 team. 6 team vidham, 2 lutto. 2 group ilam 6 team vidham varu. India edu group ilairunnu. Evadi arunna Maria? Sir, nan cricket kanarilla. Cricket kanarilla. Sari, sari. Arukkubraya, arukkaraya. Nogatte. Cricket ne pittu yadra ediyilla. Illa. Enikathalkali yar example paranjay pettu lutto. Avadu jaa sports eduthu nolu. Ettu udaharanam parayanilupum sportsa. Nal group B ilairunnu to. Group B ilana India. 6 team undairunnu to group B ile. First team India. Vera edakke arunnu parayamo. Aitha rendu kali India thottairunnu. Paranjay pettunu oru samayangal namukka. Arayavunna oru pettunu paranjam. Oru pettu illa arukum. Ha, paranjam Hari. Ni dairyattu paranjam. Pakistan. Pakistan. Sari. Pakistan odu namlu thottairunnu. Pakistan. New Zealand. New Zealand. Afghanistan. Afghanistan. Pinnay arunnu. Scotland. Scotland. Ornodu undu. Namibia irunnu to. Namibia. 6 rajyengalairunnu. Idu pola thanu oru vera oru group odu undairunnu to. Idu pola thanu oru group A ingudi undairunnu. Group A yum, group B yum. Nan India verunna group maathra edinolu.
ഇതുപോലെ തന്നെ ആറ് രാജ്യങ്ങള് ഗ്രൂപ്പ് എയിലും ഉണ്ടായിരുന്നു. അപ്പൊ ആ ഗെയിമിന്റെ രീതി വരുന്നത് എങ്ങനെയാണ്ടോ, ഗ്രൂപ്പ് ബിയിലുള്ള എല്ലാവരും പരസ്പരം അങ്ങോട്ടും കൂടും കളിക്കും, ഗ്രൂപ്പ് എയിലുള്ള എല്ലാവരും അങ്ങോട്ടും കൂടും കളിക്കും, എന്നിട്ട് അതിനകത്ത് മാക്സിമം പോയിന്റ് കിട്ടുന്ന രണ്ടുപേരെ സെലക്ട് ചെയ്യും സെമിഫൈനലിലേക്ക്. അതുപോലെ ഗ്രൂപ്പ് ബിയിലും ഉള്ളവർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും, ഒറ്റ കളി ഉള്ളൂ കേട്ടോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും. ഇപ്പൊ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ്റെ കൂടെ കളിക്കും, ഇന്ത്യ ന്യൂസിലൻഡ് കളിക്കും, ഇന്ത്യ നമീബിയ കളിക്കും, ഇന്ത്യ സ്കോട്ട്ലൻഡ്, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ കളിയുണ്ട്, ഒറ്റ ഗെയിമുണ്ട്. അങ്ങനെയെങ്കിൽ എന്റെ ക്വസ്റ്റ്യൻ, ഈ ഗ്രൂപ്പില് മൊത്തം എത്ര ഗെയിംസ് ഉണ്ടായിരുന്നു, എത്ര കളികളുണ്ടായിരുന്നു? മനസ്സിലായോ, ക്വസ്റ്റ്യൻ മനസ്സിലായോ? ഗ്രൂപ്പ് ബിയിൽ ആറ് ടീമുണ്ട്, ആറ് ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും, ആറ് ടീമും പരസ്പരം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു കളി, ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലൊരു കളി, പാകിസ്ഥാനും ന്യൂസിലൻഡും തമ്മിൽ വേറെ കളി, അല്ലെങ്കിൽ നമീബിയ സ്കോട്ട്ലൻഡും തമ്മിൽ കളിക്കും. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിട്ടുണ്ടാവും. അങ്ങനെയെങ്കിൽ ആകെ എത്ര ഗെയിംസ് ഈ ഗ്രൂപ്പ് ബിയിൽ വരും, എന്നിട്ട് അതിനകത്ത് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന രണ്ട് ടീമിനെ സെമി ഫൈനലിലേക്ക് സെലക്ട് ചെയ്യും. എത്ര ടീം ഉണ്ടായിരിക്കും? ഇത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഉത്തരം പറയണം. എത്ര കളികൾ ഉണ്ടായിരിക്കും, എത്ര കളികൾ ഉണ്ടായിരിക്കും? എത്ര ഉണ്ടായിരുന്നു വരിക, ആലോചിച്ച് കേട്ടോ, എല്ലാവരും ആലോചിച്ച് ഉത്തരം കണ്ടുപിടിച്ചോളുക. 30 കളി. എങ്ങനെ കിട്ടി? ഇന്ത്യ 5 കളി കളിക്കും, ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യ ന്യൂസിലൻഡ്, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ സ്കോട്ട്ലൻഡ്, ഇന്ത്യ നമീബിയ. ഇന്ത്യക്ക് 5 കളിയുണ്ട് അല്ലെ, ഇന്ത്യക്ക് 5 കളിയുണ്ട് കേട്ടോ. അതുപോലെ എല്ലാവർക്കും 5 കളി, അപ്പൊ 5 × 6 30, 30 ഗെയിംസ്, 5 × 6 30. അന്മരിയുടെ ആൻസർ ഇതാണ്. ശരി, എന്താ അബിയ? എന്ത് തോന്നുന്നു? പെട്ടെന്ന് പറയാൻ സമയങ്ങളല്ല കേട്ടോ, സമയങ്ങളില്ല, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യണം. റബിയ, ഞാനൊന്നും കേട്ടില്ല. അറിയില്ല സർ. അറിയില്ല, ആലോചിച്ച് നോക്കുന്നു, ഇതിനകത്ത് പറയാൻ മാത്രം വലിയ കാര്യമൊന്നുമില്ല. മൊത്തം എത്ര കളിയുണ്ടെന്നേ ചോദിച്ചിട്ടുള്ളൂ. എന്തായിരിക്കും അനീസ? കേട്ടില്ല. 30 ഗെയിമാണ് തോന്നുന്നു. 30 തോന്നുന്നു, 30 തോന്നുന്നു. ശരി, ഡെല്ല തേർട്ടി, കലിനെ മുപ്പത്. ശരി, ഞാൻ പുള്ളിച്ചോ 30 അല്ല എന്ന ആൻസർ ഉള്ള ഒരു കൈവയ്ക്ക്, പിന്നെ 30 വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്ന കാര്യമല്ല, 30 എന്ന അഭിപ്രായമുള്ളൊരു കൈവയ്ക്ക്. ആൻമരി അല്ലായിരുന്നു 30 എനിക്ക് പറഞ്ഞു തന്നത്. എന്താ ആൻമരിയ പുതിയ തോന്നണത്? കുറയും. അപ്പൊ എത്രയായിരിക്കും? അപ്പൊ എത്രയെന്ന് അറിയില്ല, അങ്ങനെ 30 അല്ലാന്ന് തോന്നുന്നു. ശരി ശരി, എന്താ അലിഫ, അലിഫയുടെ ആൻസർ? 15. എങ്ങനെ കിട്ടി? ഇന്ത്യ 5 കളി, പാകിസ്ഥാൻ 4 കളി, ന്യൂസിലൻഡ് 3 കളി, അഫ്ഗാനിസ്ഥാൻ 2 കളി, സ്കോട്ട്ലൻഡ് 1 കളി. അല്ലല്ല, പാകിസ്ഥാൻ 5 കളി കളിക്കും. ഇന്ത്യ ടൂർണ ആയതാ 5 അവിടെ കൂട്ടും, പാകിസ്ഥാന്റെ 4 കൂട്ടാൻ പറ്റുള്ളൂ, ബാക്കി 4 കൂട്ടാൻ പറ്റുള്ളൂ, ഒരെണ്ണം ഇന്ത്യയുടെ പോയി. ശരി ശരി, ദേവിക. അങ്ങനെ തന്നെ 15 ആണ് കേട്ടോ പിള്ളേരെ ആൻസർ, 30
പതിനഞ്ചാണ് ആൻസർ വരുന്നത്. നിങ്ങൾ ആദ്യം പറഞ്ഞ രീതി തെറ്റാണ് കേട്ടോ, ഈ 5x6 തെറ്റാണ്. ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യ പാകിസ്ഥാൻ കളിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഒരു ഗെയിമുമായി പാകിസ്ഥാന്റെ ഒരു ഗെയിമുമായി അവിടെ ഇല്ലേ. ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ എന്ന് പറയുമ്പോഴേ ഇന്ത്യയുടെ ഒരു ഗെയിം കഴിഞ്ഞു, പാകിസ്ഥാന്റെയും ഒരു ഗെയിം കഴിഞ്ഞു. അപ്പൊ പിന്നെ നമ്മള് ഇന്ത്യക്ക് 5 ഗെയിം, പാകിസ്ഥാൻ 5 ഗെയിം അങ്ങനെ കൂട്ടാൻ പറ്റില്ല. അവർ തമ്മിലുള്ള ഒരു ഗെയിം അവിടെ കഴിഞ്ഞു കഴിഞ്ഞു, ഇന്ത്യ പാകിസ്ഥാൻ. അതുപോലെ തന്നെ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യ ഇൻഡു ന്യൂസിലൻഡ്, ഇന്ത്യ ഇൻഡു ന്യൂസിലൻഡ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ന്യൂസിലൻഡിന്റെ ഒരു ഗെയിം അവിടെ കഴിഞ്ഞു, ന്യൂസിലൻഡിന്റെയും ഒരു ഗെയിം അവിടെ കഴിയുകയാണ് ചെയ്യുന്നത്. ശരിയല്ലേ? ശരിക്കും ഇവിടെ 15 എന്നുള്ള ആൻസർ 15 ആണ് കേട്ടോ. അതായത് നിങ്ങൾ ഈ പറഞ്ഞ നമ്പറിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാണ് ചെയ്യുന്നത്. 5x6=30, 30 ÷ 2 ആണ് വരുന്നത്. 30 ÷ 2=15 എന്ന് വരും. ശരിക്കും നമുക്ക് വരുന്നത് ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ രണ്ട് ടീമുകൾ തമ്മിലാണ് അല്ലെ. ഒരു ഗെയിം രണ്ട് ടീമുകൾ തമ്മിലാണ്. അപ്പൊ നമുക്കറിയേണ്ടത്, നമ്മൾ ഇനി ചിന്തിക്കുന്നത്, നമ്മുടെ കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ ആകെ 6 ടീമുണ്ട്. 6 ടീമിൽ നിന്ന് 2 ടീമിനെ എത്ര രീതിയിൽ സെലക്ട് ചെയ്യാം, അങ്ങനെയാണ് നമ്മൾ ഇനി ആൻസർ ചിന്തിക്കുന്നത് കേട്ടോ. 6 ടീമിൽ നിന്ന് 2 ടീമിനെ സെലക്ട് ചെയ്യാം. 2 ടീമുകൾ തമ്മിലാണല്ലോ കളി, ആകെ 6 ടീമുണ്ട്. പറഞ്ഞ കാര്യത്തിനകത്ത് എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ചോദിച്ചോളണം കേട്ടോ. ആകെ നമ്മുടെ കയ്യില്, അതിനുണ്ടായിട്ടാണ് നിങ്ങൾക്ക് ആദ്യം കൺസെപ്റ്റ് മനസ്സിലാൻ പറ്റാണ് നമ്മൾ എക്സാമ്പിൾ എടുത്തത്. ആകെ 6 ടീമുണ്ട്. ഗെയിം വരണമെങ്കിൽ അതിനകത്ത് 2 ടീം തമ്മിൽ, ഇന്ത്യയും പാകിസ്ഥാനും എടുത്താൽ ഒരു ഗെയിമുണ്ട്, അഫ്ഗാനിസ്ഥാനും നമീബിയയും തമ്മിൽ എടുത്തു കഴിഞ്ഞാൽ വേറെ ഗെയിമുണ്ട്, ന്യൂസിലൻഡും പാകിസ്ഥാനും തമ്മിൽ വേറെ ഗെയിമുണ്ട്. അതായത് ഈ 6 ടീമുകളിൽ നിന്ന് 2 ടീമുകൾ തമ്മിലാണ് ഗെയിം വരുന്നത്. അപ്പൊ 2 ടീമുകളെ എത്ര രീതിയിൽ സെലക്ട് ചെയ്യാം എന്ന് എടുത്താൽ മതി. 6 ടീമിൽ നിന്ന് 2 ടീമിനെ എത്ര രീതിയിൽ സെലക്ട് ചെയ്യാം, എത്ര രീതിയിൽ സെലക്ട് ചെയ്യുമോ അത്രയും ഗെയിംസ് ഉണ്ട്. അത് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വേറൊരു മീനിങ് സെലക്ഷൻ എന്നാണ്. സെലക്ഷൻ, കോമ്പിനേഷൻ ശരിക്കും സെലക്ഷൻ ആണ്. 6 ടീമിൽ നിന്ന് 2 ടീമിനെ എങ്ങനെ സെലക്ട് ചെയ്യാം, അത് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് 6C2 എന്ന് റെപ്രസെന്റ് ചെയ്യും. 6C2 കേട്ടോ, 6C2 കൊണ്ട് ഉദ്ദേശിക്കുന്നത് 6 ടീം. ആകെ വരുന്നത്, ടോട്ടൽ വന്നിരിക്കുന്നത് 6, മാക്സിമം ഉള്ളത് കേട്ടോ, അല്ലെങ്കിൽ ടോട്ടൽ ഉള്ളത് 6. ദെൻ 2 എന്ന് പറഞ്ഞത് നമ്മൾ എത്ര പേരെയാണ് സെലക്ട് ചെയ്യുന്നത്, എത്ര പേരെ സെലക്ട് ചെയ്യുന്നു. അപ്പൊ 6 ടീമുണ്ട്, 6 ടീമിൽ നിന്ന് 2 പേരെ സെലക്ട് ചെയ്യണം. 6C2 അത് കണ്ടുപിടിക്കാനായിട്ട് ഫോർമുലയുണ്ട് കേട്ടോ, ഫോർമുലയുണ്ട് കണ്ടുപിടിക്കാനായിട്ട്. ജനറലൈസ് ചെയ്ത ഫോർമുല നമുക്ക് പറയാം. ജനറലൈസ് ചെയ്ത് വരുന്ന ഫോർമുല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ NCR കേട്ടോ. നിങ്ങൾ ജസ്റ്റ് കേട്ടിരിക്കുക, ഞാൻ വീണ്ടും പറയാം, അതിനുശേഷം നമുക്ക് എഴുതിയാൽ മതി കാര്യങ്ങള്. NCR കേട്ടോ, ഇങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. എൻ മാക്സിമം ഉള്ളത് N ടീംസ്, അല്ല N ടീംസോ എന്ത് സംഭവങ്ങൾ കേട്ടോ, പല സംഭവങ്ങൾ വരാം കേട്ടോ, ടെക്സ്റ്റ് ആവാം, ബോൾ ആവാം, എന്തെങ്കിലും സംഭവങ്ങൾ. മാക്സിമം ഉള്ളത് ഗ്രൂപ്പിനകത്ത് N ആണ്. ആ എന്നിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ആറ് എണ്ണത്തിനെയാണ്. അതാണ് NCR എന്ന് ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. NCR കണ്ടുപിടിക്കാനുള്ള ഫോർമുല N factorial by N minus R factorial into R factorial. N factorial by N minus R factorial into R factorial ആണ്. നമുക്ക് തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യം ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം മക്കളെ. നമ്മൾ പറഞ്ഞത് ഇവിടെ 6C2 ആണ്. 6C2=6 factorial divided by ഒന്നും എഴുതണ്ട കേട്ടോ, ഒന്നും എഴുതണ്ട, കേട്ടിരുന്നാൽ മാത്രം മതി. N factorial ഇവിടെ 6 factorial ആയി. N minus R 6 minus 2 4 factorial into R factorial. R=2 ആണ്, 2 factorial. 6 factorial നമുക്ക് 6 × 5 × 4 factorial എന്നാക്കാം. താഴെ 4 factorial ഉണ്ടല്ലോ, 4 factorial × 2 factorialനെ 1 × 2 എന്ന് നോക്കാം. 4 factorialും 4 factorialും കട്ടായി പോയി, 2ഉം 6ഉം കട്ടായി പോവും, 3 വരും. 3 × 5 15 എന്ന ആൻസർ കിട്ടും. 15 ആകും. NCR കേട്ടോ, നമ്മുടെ കൺസെപ്റ്റ് അതാണ്. NCR എന്ന് പറഞ്ഞാൽ
ടോട്ടൽ n ഒബ്ജക്ട്സ് ഉണ്ട്, ടോട്ടൽ എൻ ഒബ്ജക്ട്സ് ഉണ്ട്. ഈ എൻ ഒബ്ജക്ട്സിൽ നിന്ന് നമുക്ക് ആർ ഒബ്ജക്ട്സിനെ, സ്മോൾ ലെറ്റർ ആർ ആട്ടോ, നമ്പർ സിക്സ് അല്ല ഉദ്ദേശിക്കുന്നത്, എൻ ഒബ്ജക്ട്സിൽ നിന്ന് ആർ ഒബ്ജക്ട്സിനെ സെലക്ട് ചെയ്യണം. സെലക്ഷൻ ആണോട്ടോ, സെലക്ട് ചെയ്യണം, സെലക്ട് ചെയ്യണം. എൻ ഒബ്ജക്ട്സിൽ നിന്ന് ആർ ഒബ്ജക്ട്സിനെ സെലക്ട് ചെയ്യണം. എത്ര രീതിയിൽ സെലക്ട് ചെയ്യാം, എത്ര രീതിയിൽ സെലക്ട് ചെയ്യാം, അതാണ് എൻ സി ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടോട്ടൽ എൻ ഒബ്ജക്ട്സ് ഉണ്ട്, കോമ്പിനേഷൻ ആണ് കേട്ടോ, കോമ്പിനേഷൻ. ടോട്ടൽ എൻ ഒബ്ജക്ട്സ് ഉണ്ട്, അതിൽ നിന്ന് ആർ ഒബ്ജക്ട്സിന്റെ കോമ്പിനേഷൻ, എൻ ഒബ്ജക്ട്സിൽ നിന്ന് ആർ ഒബ്ജക്ട്സിന്റെ കോമ്പിനേഷൻ ആണ് എൻ സി ആർ എന്ന് ഡിനോട്ട് ചെയ്യുന്നത്. കണ്ടുപിടിക്കാനുള്ള ഫോർമുല എൻ ഫാക്ടോറിയൽ ബൈ എൻ മൈനസ് ആർ ഫാക്ടോറിയൽ ഇൻറ്റു ആർ ഫാക്ടോറിയൽ. നമുക്ക് ഈ എക്സാമ്പിളിലേക്ക് വീണ്ടും ഒന്ന് വരാം കേട്ടോ. ആ നമ്പർ 15 അല്ലേ എന്നുള്ളത് നമുക്ക് ഒന്നുകൂടെ നോക്കാം. അഫീസ പറഞ്ഞ കറക്റ്റ് ആയിരുന്നു കേട്ടോ. ആദ്യം ഇന്ത്യയുടെ ഗെയിം നോക്കി കഴിയുമ്പോൾ എന്ത് വരും? ഇന്ത്യ പാകിസ്ഥാൻ, ഞാൻ ഇവിടെ മാർക്ക് ചെയ്തല്ലോ, ഇന്ത്യക്ക് 5 ഗെയിമുണ്ട്, 5 ഗെയിം പ്ലസ്. ഇനി പാകിസ്ഥാന്റെ ഗെയിം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് 5 ഗെയിം ഉണ്ട്, നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചായിരുന്നു, പാകിസ്ഥാൻ, ന്യൂസിലൻഡ്, അഫ്ഗാനിസ്ഥാൻ, സ്കോട്ട്ലൻഡ്, നമീബിയ. ഇനി പാകിസ്ഥാനെ നോക്കിക്കഴിഞ്ഞാലോ, പാകിസ്ഥാൻ ഇനി ബാക്കി 4 ഗെയിമേ ഉള്ളൂ അല്ലേ. ഇന്ത്യ ആയിട്ടുള്ള ഗെയിം കഴിഞ്ഞല്ലോ, പറഞ്ഞ മനസ്സിലാവണ്ടോ മക്കളെ? പാകിസ്ഥാൻ ഇനി ബാക്കി 4 ഗെയിംസേ ഉള്ളൂ, കാരണം ഇന്ത്യയുടെ ഒരു ഗെയിമിൽ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ കഴിഞ്ഞു പോയി. അപ്പൊ ഇനി പാകിസ്ഥാൻ എന്നുള്ള അടുത്ത ടീമിന് 4 ഗെയിമേ വരുള്ളൂ. പിന്നെ നമ്മൾ എടുക്കാൻ പോണ ആരാണ്? മൂന്നാമത് എടുക്കാൻ പോകുന്ന ന്യൂസിലൻഡിനെയാ. ഈ ന്യൂസിലൻഡ്, ന്യൂസിലൻഡിന് ഇപ്പൊ ഇന്ത്യ ആയിട്ടുള്ള ഗെയിമും കഴിഞ്ഞു, പാകിസ്ഥാൻ ആയിട്ടുള്ള ഗെയിമും കഴിഞ്ഞു കഴിഞ്ഞു. ഈ ഇന്ത്യയുടെ 4 എണ്ണത്തിനകത്ത് 1 എണ്ണം ന്യൂസിലൻഡ് ആയിട്ടാണ്, ഇന്ത്യയുടെ 5 ഗെയിമിൽ 1 എണ്ണം ന്യൂസിലൻഡ് ആയിട്ടാണ്, പാകിസ്ഥാന്റെ 4 ഗെയിമിൽ 1 എണ്ണം ന്യൂസിലൻഡ് ആയിട്ടാണ്. ബാക്കി ന്യൂസിലൻഡ് ആരൊക്കെയായിട്ട് ഗെയിം ഉള്ളൂ? അഫ്ഗാനിസ്ഥാനും സ്കോട്ട്ലൻഡും നമീബിയ ആയിട്ട് ഗെയിം ഉള്ളൂ. 3 ഗെയിമാണ് ന്യൂസിലൻഡിനെ അവശേഷിക്കുന്നുള്ളൂ. മനസ്സിലായോ? ഇനി ഇവിടെ അഫ്ഗാനിസ്ഥാൻ എടുത്തു കഴിഞ്ഞാൽ, ഇന്ത്യയുടെ ഒരു കളിയിൽ അഫ്ഗാനിസ്ഥാൻ പോയി, പാകിസ്ഥാന്റെ ഒരു കളിയിൽ അഫ്ഗാനിസ്ഥാൻ പോയി, ന്യൂസിലൻഡിന്റെ ഒരു കളിയും അഫ്ഗാനിസ്ഥാനായിട്ട് കഴിഞ്ഞു കഴിഞ്ഞു, ബാക്കി അഫ്ഗാനിസ്ഥാന് 2 ഗെയിമേ ഉള്ളൂ. അതുപോലെ സ്കോട്ട്ലൻഡ് എടുത്തു കഴിഞ്ഞാൽ, സ്കോട്ട്ലൻഡിനോട് ഓൾറെഡി 4 ഗെയിം കഴിഞ്ഞു, ഇനി നമീബിയ ആയിട്ടുള്ള ഒരു കളി മാത്രമേ ബാക്കിയുള്ളൂ, പ്ലസ് 1 വരും. 5 + 4 9, 9 + 3 12, 12 + 2 14 + 1 = 15 എന്ന് വരും. നമുക്ക് ഫോർമുല ഉപയോഗിച്ചും അത് തന്നെ കിട്ടിയിരുന്നു കേട്ടോ, ഫോർമുല ഉപയോഗിച്ചപ്പോഴും അത് തന്നെ കിട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ചിന്തിക്കരുത് കേട്ടോ, ഒരു ടീമിന് 5 കളി, അപ്പൊ മൊത്തം 6 ടീമുണ്ട്, 5 × 6 = 30 എന്ന് ചിന്തിക്കരുത്. പറഞ്ഞ കാര്യം ക്ലിയർ ആണോന്ന് പറഞ്ഞ്, ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനുണ്ടെങ്കിൽ പറഞ്ഞ്, നമുക്കറിയേണ്ട കാര്യം എത്ര ഉള്ളൂ കേട്ടോ, കോമ്പിനേഷൻ. കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെലക്ഷൻ ആണ്, കോമ്പിനേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് സെലക്ഷൻ ആണ്, സെലക്ഷൻ. എൻ ഒബ്ജക്ട്സ് തരും, എൻ ഒബ്ജക്ട്സിൽ നിന്ന് ആർ ഒബ്ജക്ട്സ്, എൻ ഡിസ്റ്റിങ്ക്റ്റ് ഒബ്ജക്ട്സിൽ നിന്ന് ആർ ഡിസ്റ്റിങ്ക്റ്റ് ഒബ്ജക്ട്സ് എത്ര രീതിയിൽ സെലക്ട് ചെയ്യാം, എൻ സി ആർ വേസ്. സെലക്ഷൻ ആണ് കേട്ടോ, അപ്പൊ അതിനകത്ത് ഓർഡറിന് ഇമ്പോർട്ടൻസ് ഇല്ല. സെലക്ഷൻ എന്ന് പറയുമ്പോൾ ഓർഡർ ഉദ്ദേശിക്കുന്നതാണ്, ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാലും, പാകിസ്ഥാൻ വേഴ്സസ് ഇന്ത്യ എന്ന് പറഞ്ഞാലും ഒന്നാണ് കേട്ടോ. ഇന്ത്യ എഗനിസ്റ്റ് പാകിസ്ഥാൻ, പാകിസ്ഥാൻ എഗനിസ്റ്റ് ഇന്ത്യ, ഇത് രണ്ടും ഒന്നാണ്. ഓർഡറിന് ഇമ്പോർട്ടൻസ് ഇല്ല. രണ്ടുപേരും ഗെയിം അല്ലേ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കളി എന്ന് പറഞ്ഞാലും, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള കളി എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. ആദ്യം ഇന്ത്യയും പാകിസ്ഥാൻ, ആദ്യം ഇന്ത്യ, ആദ്യം പാകിസ്ഥാൻ, അത് രണ്ടും രണ്ടായിട്ട് വരില്ല കേട്ടോ. ഓർഡറിന് ഇമ്പോർട്ടൻസ് ഇല്ല. പറഞ്ഞ മനസ്സിലായോ? ഓർഡറിന് പ്രാധാന്യം ഇല്ല. രണ്ട് ടീമിനെയും കിട്ടിയാൽ മതി, രണ്ട് ടീമിനെയും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മളോട് ഇതുപോലെ ഗെയിംസ് എത്ര ഗെയിം ഉണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട എങ്ങനെ അറിയണോ, ആ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ രണ്ട് ടീമുകൾ തമ്മിലാണ്, അപ്പൊ മൊത്തം 10 ടീമുണ്ട്, ആ 10 ടീമിൽ നിന്ന് രണ്ട് ടീമിനെ എങ്ങനെ എടുക്കാം, 10-2 ആണ് അതിന്റെ ആൻസർ. ഐഡിയ ക്ലിയർ ആണോന്ന് പറഞ്ഞേ, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ നിങ്ങൾക്ക്? ഇല്ല, ഒന്നും ചോദിക്കാനില്ല. ശരി, അങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ, എന്റെ അടുത്ത് ഇപ്പൊ ISL ഫുട്ബോൾ മാച്ച് നടക്കുന്നുണ്ട് കേട്ടോ, അതിൽ എത്ര ടീമുണ്ട്? 3 ടീമുണ്ട് അമിഷ? അറിയില്ല സർ. സ്പോർട്സ് ആയിട്ട് നിന്ന് യാതൊരു കണക്ഷനും ഇല്ലാന്ന് പറഞ്ഞാലും ആർക്കും ആർക്കും അറിയാം.
എത്രയുണ്ട് അഫ്സറെ പറഞ്ഞോ? പതിനൊന്ന്. പതിനൊന്ന് ടീംസ് ഉണ്ട് കേട്ടോ, പതിനൊന്ന് ടീംസ് ഉണ്ട്. ആ പതിനൊന്ന് ടീംസ് തമ്മില് ഇതുപോലെ പരസ്പരം കളിച്ചു കഴിഞ്ഞാൽ മൊത്തം എത്ര ഗെയിം ഉണ്ടായിരിക്കും? പതിനൊന്ന് ടീംസ് തമ്മില് പെട്ടെന്നൊന്ന് കണ്ടുപിടിച്ച് നോക്കട്ടെ. അല്ലല്ല, അതിനോടല്ല ഞാൻ ജനറൽ ആയിട്ട് ചോദിച്ചത്, പെട്ടെന്നൊന്ന് കണ്ടുപിടിച്ച പിള്ളേരെ, പതിനൊന്ന് ടീംസ് തമ്മിൽ പരസ്പരം കളിച്ചു കഴിഞ്ഞാൽ എത്ര ഗെയിം ഉണ്ടായിരിക്കും? ആകെ പതിനൊന്ന് ടീംസ് ഉണ്ട്. പതിനൊന്ന് ടീംസും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും. പതിനൊന്ന് ടീംസും അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചു കഴിഞ്ഞാൽ എത്ര ഗെയിം ഉണ്ടായിരിക്കും? എത്ര കിട്ടി അലീന? പതിനൊന്ന് ടീംസും പരസ്പരം കളിച്ചു കഴിഞ്ഞാൽ ആകെ എത്ര ഗെയിം ഉണ്ട്? നിങ്ങൾ ഒത്തിരി നേരം ചെയ്യേണ്ട പിള്ളേരെ, ഒത്തിരി ചെയ്യാൻ പാകത്തിനുള്ള സംഭവം ഇതിനകത്തില്ലല്ലോ. എത്ര അനിമ? ശരി, ഇലവൻ സി ടു ആണ് കേട്ടോ, ഇലവൻ സി ടു, ഇലവൻ സി ടു, ഇലവൻ ഫാക്ടോറിയൽ ബൈ നയൻ ഫാക്ടോറിയൽ ഇൻഡിറ്റ്. നാല് ടീം സെമി കേറൂലേ? എടാ അങ്ങ് നമ്മൾ നോക്കണില്ല, ഈ ഗ്രൂപ്പിൽ എത്ര കളിയുണ്ടെന്നേ നോക്കണുള്ളൂ. ആരായിരുന്നു എന്നോട് ചോദിച്ചത്? ആ അൽവാനെ, ഞാൻ ചോദിച്ചത് ഈ പതിനൊന്ന് ടീമുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുമ്പോൾ എത്ര കളിയുണ്ട്? അതിനകത്ത് മാക്സിമം പോയിന്റ് വരുന്ന നാലുപേര് സെമിയിലേക്ക് കയറും. അത് ഞാൻ കൺസിഡർ ചെയ്തിട്ടില്ല കേട്ടോ, അത് കൂട്ടി പറയാനല്ല ഉദ്ദേശിച്ചേക്കണത്. ഈ പതിനൊന്ന് ടീമുകൾ തമ്മിൽ പരസ്പരം കളിക്കുമ്പോൾ എത്ര കളിയുണ്ട്? എത്ര കിട്ടി ആൻസർ? പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. എത്ര അൽവാന നിന്റെ ആൻസർ? അൽവാൻ എത്ര കിട്ടിടാ? പതിനൊന്നായിരത്തി എണ്ണൂറ്റി അമ്പത്. കളിയോ നാല് നാല് വെച്ചാ ചെയ്ത, നാല് മറ്റേത് ആറ് നാലായി നാലായിട്ടത്. നീ എന്നാ ചെയ്തെന്ന് പറഞ്ഞു, നീ എന്നാ കണ്ടുപിടിച്ചേ? രണ്ടിനു പകരം നാലെടുത്തു. രണ്ടിന് പകരം നാലെടുത്തു. എന്തിനാണ് രണ്ടിന് പകരം നീ നാലെടുത്തേ? സെമിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ഇല്ലടാ, സെമി ഒക്കെ പോട്ടെ. ആകെ എന്റെ ക്വസ്റ്റ്യൻ ഇത്ര ഉള്ളൂ, ആകെ പതിനൊന്ന് ടീമുണ്ട്. ഈ പതിനൊന്ന് ടീമും പരസ്പരം അങ്ങോട്ട് ഇപ്പൊ എ ടു എ ബി സി ഡി കേട്ടോ, പേരെല്ലാം പറയാൻ പറ്റില്ല, വലിയ പേരുകൾ, അതുകൊണ്ട് പേര് പറയാൻ പറ്റില്ല. എ ബി സി ഡി ഇ എഫ് ജി എച്ച് ഐ ജെ കെ വരെ ഇങ്ങനെ പതിനൊന്ന് ടീമുണ്ട്. ഈ പതിനൊന്ന് ടീമും പരസ്പരം കളിക്കുന്നു. അതായത് എ എന്ന ടീം എയും ബിയും തമ്മിലൊരു കളിയുണ്ട്, എക്ക് സി ആയിട്ട് ഗെയിമുണ്ട്, എയും ഡിയും തമ്മിൽ ഗെയിമുണ്ട്, എയും അവസാനം ജെ ഉണ്ട്, എയും കെയും തമ്മിൽ ഗെയിമുണ്ട്. ദെൻ അതുപോലെ തന്നെ ബിക്ക് ബി സി ആയിട്ട് ഗെയിമുണ്ട്, ബിക്ക് ഡി ആയിട്ടുണ്ട്, ബിയും ജെയും ഉണ്ട്, ബിയും കെയും ഉണ്ട്. ഇങ്ങനെ എത്ര ഗെയിം ഉണ്ടെന്നാണ് എന്റെ ക്വസ്റ്റ്യൻ. ഇങ്ങനെ എത്ര ഗെയിം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ രണ്ട് ടീം തമ്മിലല്ലേ, ഒരു ഗെയിം രണ്ട് ടീം തമ്മിലാണ്. അപ്പൊ നമുക്ക് പതിനൊന്ന് ടീമിൽ നിന്ന് രണ്ട് ടീമുകളെ വീതം എത്ര രീതിയിൽ എടുക്കാമെന്ന് കണ്ടുപിടിച്ചാൽ മതി. ആകെ പതിനൊന്ന് ടീമുണ്ട്. അപ്പൊ ഒരു ഗെയിം നടക്കണമെങ്കിൽ എയും ബിയും തമ്മിൽ ഒരു ഗെയിം നടക്കാം, അല്ലെങ്കിൽ ജെയും കെയും തമ്മിൽ ഒരു ഗെയിം നടക്കാം, ഇയും എഫും തമ്മിൽ ഒരു ഗെയിം നടക്കാം, എയും ജിയും തമ്മിൽ ഗെയിം നടക്കാം. അപ്പോൾ ഈ പതിനൊന്ന് ടീമിൽ നിന്ന് രണ്ട് പേരെ എത്ര രീതിയിൽ സെലക്ട് ചെയ്യാം? ഇലവൻ സീറ്റു ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലായോ?
അല്ലെങ്കിൽ നിന്റെ മനസ്സിൽ തോന്നുന്ന സംശയം എന്താന്ന് വെച്ചാൽ ചോദിച്ചോ, നീ ചിന്തിക്കണത് എങ്ങനെയാന്ന് വെച്ചാൽ ചോദിച്ചോ. മനസ്സിലായി? ആ ഗെയിമിനകത്ത് നമുക്ക് ഒരു കളി നടക്കണമെങ്കിൽ രണ്ട് ടീമുകൾ മതി. ഈ 11 ടീമിൽ നിന്ന് രണ്ട് ടീമിനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഗെയിമായി. 11 ടീമിൽ നിന്ന് രണ്ട് ടീമിനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഗെയിം നടക്കും. അങ്ങനെ ഈ 11 ടീമിൽ നിന്ന് രണ്ട് ടീമുകളെ എത്ര വ്യത്യസ്ത രീതിയിൽ എടുക്കാൻ പറ്റുന്നതാണ് നമുക്ക് അറിയേണ്ടത്. 11 ടീമിൽ നിന്ന് രണ്ട് ടീമുകളെ വീതം എത്ര വ്യത്യസ്ത രീതിയിൽ എടുക്കാം, അതാണ് 11C2. 11C2 ചെറിയൊരു നമ്പർ ആയിരിക്കും ആൻസർ. എത്ര കിട്ടും? എത്ര ദേവിക കിട്ടിയ? 55 ആണ്. 55 കിട്ടി വരുന്ന കൈവയ്ക്ക്. ശരി ശരി, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഈ പറഞ്ഞ കാര്യത്തിനകത്ത്? നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ സാറേ? ആ ആ NCR ആ ഫോർമുല ഫോർമുല NCR ഈ രണ്ട് ടീം എന്ന് ഉദ്ദേശിക്കണേ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മാക്സിമം എത്രയുണ്ട്, ആകെ എത്ര പേരുണ്ട്, അതാണ് എൻ. ആർ എന്ന് പറഞ്ഞ നമ്മൾ എത്ര പേരെയാണ് സെലക്ട് ചെയ്യുന്നത്, രണ്ട് പേരെ വീതമാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ആറ് 2 ആവും കേട്ടോ. മാക്സിമം ഉള്ളതാണ് എൻ. എൻ 11 ടീം ഉണ്ട്, അപ്പൊ എൻ 11 ആണ്. നമുക്ക് ഒരു ഗെയിം നടക്കാൻ രണ്ട് ടീം വീതം മതി. അപ്പൊ ആർ ഈക്വൽ ടു 2 ആണ്. ഞാൻ വേറൊരു എക്സാമ്പിൾ തരാം കേട്ടോ. നിങ്ങൾ ഇനി എഴുതി കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു എക്സാമ്പിൾ തരാം. അപ്പൊ ജസ്റ്റ് ഇത്ര എഴുതി വെച്ചേ, കോമ്പിനേഷൻ ഹെഡിങ് കൊടുത്തിട്ടുണ്ടല്ലോ, താഴെ എഴുതിക്കോ കേട്ടോ. എ കോമ്പിനേഷൻ ഈസ് എ സെലക്ഷൻ ഓഫ് സം. SOME സം കേട്ടോ. Combination is a selection of sum or whole of a number of sum or whole muluvan sum or whole of a number of different objects. അപ്പൊ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ സെലക്ഷൻ ഓഫ് സം. അതായത് ഇപ്പൊ 10 ഒബ്ജക്ട് തന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് ഒരു ഒബ്ജക്റ്റിനെ സെലക്ട് ചെയ്യാൻ പറയാം. 10 ഒബ്ജക്റ്റിൽ നിന്ന് രണ്ട് ഒബ്ജക്റ്റുകളെ വീതം എത്ര രീതിയിൽ സെലക്ട് ചെയ്യാം. നമ്മളിപ്പോ ഗെയിമിനകത്ത് കണ്ടുപിടിച്ചോലെ, ടീം ആണെങ്കിൽ 2.5 വീതം വരും. 10 ഒബ്ജക്റ്റിൽ നിന്ന് 5 ഒബ്ജക്റ്റിനെ എത്ര രീതിയിൽ സെലക്ട് ചെയ്യാന്ന് ചോദിക്കാം. അതുപോലെ 10 ഒബ്ജക്റ്റിൽ നിന്ന് 10 ഒബ്ജക്റ്റിനെയും എത്ര രീതിയിൽ സെലക്ട് ചെയ്യാന്ന് ചോദിക്കാം. അതിലേക്കൊക്കെ നമ്മൾ വരും കേട്ടോ, വീണ്ടും വരും. അതാണ് സെലക്ഷൻ ഓഫ് സം. സം എന്ന് പറഞ്ഞാൽ കുറച്ച്, 10 നിന്ന് 2 or 3 ആക്കി സമ്മി പോകും. ഓർ ഓൾ, ഓൾ എന്ന് ഉദ്ദേശിക്കുന്നതാണ് 10 ഉണ്ട്, 10 സെലക്ട് ചെയ്യണം. അതാണ് ഓൾ എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സം ഓർ ഓൾ ഓഫ് എ നമ്പർ ഓഫ് ഡിഫറെന്റ് ഒബ്ജക്ട്സ് ഇൻ എ കോമ്പിനേഷൻ the order of selection combination of the order of selection of objects is immaterial. order of selection selection de order na importance illa. Nan aadyam paranjanallo India versus Pakistan nu paranjalum Pakistan versus India nu paranjalum oru game thaniyana to. Appa aadyam India vannalum aadyam Pakistan vannalum kulappilla, order na importance illa. In a combination, the order of selection of objects is immaterial. I-M-M-A-T-E-R-I-A-L. Immaterial. Thare, adutha point aayittu. The combination of R objects, combination of small letter R, English letter R, combination of R objects from a group of N objects, combination of R objects
from a group of n objects is denoted as ncr. n alpa moolilana to n alpa moolil ketti ezhudanam aa oru line thana varadatto ingane moonum kuda ottu line la varadatto ningal ezhuthi varumbol ncr ingane ezhuthi vekkirathu ഇങ്ങനെ എഴുതി വെക്കരുത്. ആ സിയുടെ അല്പം മുകളിലായിട്ട് എൻ കൊടുക്കണം, ആറ് താഴെയായിട്ടും കൊടുക്കണം കേട്ടോ. ഞാൻ എഴുതിയേക്കണം ശ്രദ്ധിക്കുക, സിമ്പിൾ ഇതാണ്. എൻ സി, സി ക്യാപിറ്റൽ സി ആണ്, ആ എൻ സി ആർ കേട്ടോ. സിയുടെ അല്പം മുകളിലായി എല്ലാം കൂടെ ഒറ്റ ലൈനിൽ കിടക്കരുത്, ഒരല്പം മുകളിലായിട്ട് എൻ വരണം, ആറ് അല്പം താഴെയായിട്ടും വരണം, എൻ സി ആർ. ആൻഡ് ഈസ് ഡിഫൈൻഡ് ആസ് NCR equal to താഴെ എഴുതുക കേട്ടോ, വളരെ അടുത്തില്ല. NCR equal to n ഫാക്ടോറിയൽ ബൈ ആർ ഫാക്ടോറിയൽ ഇൻറ്റു എൻ മൈനസ് ആർ ഫാക്ടോറിയൽ. സീറോ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ആർ ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ. സീറോ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ആർ ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ. എൻ സി ആർ ഈക്വൽ ടു NCR equal to n factorial by r factorial to n minus r factorial. R ന്റെ വാല്യൂ സീറോയ്ക്കും n നും ഇടയ്ക്കായിരിക്കണം കേട്ടോ, സീറോയും n നും ആകും. R ന്റെ വാല്യൂ ആകെ n ഒബ്ജക്ട്സ്, ഇപ്പൊ 10 ഒബ്ജക്ട് ഉണ്ട്, 10 ഒബ്ജക്റ്റിൽ നിന്ന് സീറോ ഒബ്ജക്റ്റിനെ സെലക്ട് ചെയ്യാം കേട്ടോ. 10 ഒബ്ജക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്, 10 ഒബ്ജക്റ്റിൽ നിന്ന് ഒരു കേസാണ്, ഇനി ഒന്ന് എഴുതണം കേട്ടോ പിള്ളേരെ, ഞാൻ പറഞ്ഞിട്ട് എഴുതിയാൽ മതി. 10 ഒബ്ജക്റ്റിൽ നിന്ന് സീറോ ഒബ്ജക്റ്റിനെ സെലക്ട് ചെയ്യാം നമുക്ക്, അതായത് സെലക്ട് ചെയ്യാതിരിക്കാം, ആരെയും വേണ്ട. അങ്ങനെ ഒരു കേസ് ഉണ്ടല്ലോ, നമ്മുടെ കയ്യിൽ 10 ഒബ്ജക്റ്റ് തന്നേക്കുവാണ്, ആരെയും നമുക്ക് സെലക്ട് ചെയ്യാതിരിക്കാം, അത് എൻ സി സീറോ എന്നാവും കേട്ടോ. എൻ സി സീറോ എന്ന് പറഞ്ഞാൽ, സോറി, ടെൻ സി സീറോയുടെ മീനിങ് ഇതാണ്, ആകെ 10 ഒബ്ജക്റ്റ്, എന്തോ ആയിക്കോട്ടെ, മനുഷ്യരോ പുസ്തകോ ബുക്കോ എന്തോ ആയിക്കോട്ടെ, 10 ഒബ്ജക്ട്സിൽ നിന്ന് സീറോ ഒബ്ജക്റ്റിനെ നമുക്ക് സെലക്ട് ചെയ്യാം, അതായത് സെലക്ട് ചെയ്യാതിരിക്കാമെന്ന് അർത്ഥം, ആരെയും വേണ്ട. 10 ഒബ്ജക്റ്റിൽ നിന്ന് ഒരു ഒബ്ജക്റ്റിനെ സെലക്ട് ചെയ്യാം, 10 നിന്ന് രണ്ടു പേരെ സെലക്ട് ചെയ്യാം, ഇങ്ങനെ പോയി പോയി 10 നിന്ന് മാക്സിമം എത്ര വരെയാ പറ്റുള്ളൂ, 10 ഒബ്ജക്റ്റ് ഉള്ളെങ്കിൽ 10 പേര് കൂടുതൽ സെലക്ട് ചെയ്യാൻ പറ്റുമോ, മാക്സിമം 10 പേരല്ലേ പറ്റുള്ളൂ. 10C10 വരെ ഉണ്ട് കേട്ടോ, 10C0 ഉണ്ട്, 10 ഒബ്ജക്റ്റ് ആണ് തരുന്നതെങ്കിൽ 10C0, 10C1, 10C2, 10C10 വരെ. 10C11 എന്നൊരു സാധനം ഇല്ല കേട്ടോ, ഇങ്ങനെ ഒരു സാധനവും ഇല്ല. 10 തന്നിട്ട് അതിനകത്ത് നിന്ന് 11 എടുക്കാൻ പറ്റൂലല്ലോ, 10 ഒബ്ജക്റ്റിൽ നിന്ന് മാക്സിമം 10 ഒബ്ജക്റ്റിന് വരെ എടുക്കാൻ പറ്റുള്ളൂ. 9 എടുക്കാം, 8 എടുക്കാം, 7 എടുക്കാം, 6, 5, 4, 3, 2 0 ഉണ്ട്, എടുക്കാണ്ടും ഇരിക്കാം, ആരെയും എടുക്കാതെയും ഇരിക്കാം. അതാണ് പറഞ്ഞിരിക്കുന്നത് ആറിന്റെ വാല്യൂ. ഇവിടെ ആറിന്റെ വാല്യൂ താഴെ എഴുതിയേക്കണം കേട്ടോ, ആറിന്റെ വാല്യൂ സീറോയ്ക്കും 10 ഇടയ്ക്കായിരിക്കും. എൻ ടെൻ ആണെങ്കിൽ ആറിന്റെ വാല്യൂ 0 മുതൽ 10 വരെ ആയിരിക്കും, 0 മുതൽ 10 വരെ. അതാണ് സൈഡിൽ കണ്ടീഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ എന്റെ ക്വസ്റ്റ്യൻ, ഈ എൻ സി സീറോയുടെ വാല്യൂ നമുക്ക് ഓരോന്നായിട്ട് കണ്ടുപിടിക്കാട്ടോ പിള്ളേരെ, നിങ്ങളും കണ്ടുപിടിക്കും. എൻ സി ആ ഫോർമുല കൊടുത്ത് കണ്ടുപിടിക്കണം കേട്ടോ. എൻ സി സീറോ ഫോർമുലക്കകത്ത് കൊടുത്ത് കണ്ടുപിടിച്ചേ. എൻ സി ആർ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ നമ്മള്, നമുക്ക് ഓരോന്നായിട്ട് കണ്ടുപിടിക്കാം. എൻ സി സീറോ എത്രയാണ്, ആ ഫോർമുലക്കകത്ത് കൊടുക്കുക, തെറ്റരുത്, ഫോർമുലക്കകത്ത് കൊടുക്കുന്നു. ഫോർമുലക്കകത്ത് കൊടുക്കുമ്പോൾ എൻ ഫാക്ടോറിയൽ ബൈ സീറോ ഫാക്ടോറിയൽ ഇൻറ്റു എൻ മൈനസ് സീറോ ഫാക്ടോറിയൽ എന്ന് വരും. എൻ സി സീറോ എന്തുവരും പറഞ്ഞു തന്നെ ഞാൻ ഈറ്റ
ഈ സീറോ വെച്ചിട്ട് ഓരോന്നും ഇൻഡ് ചെയ്യുവാണോ സാർ? സീറോ വെച്ചിട്ട് ഇനി ഓരോന്നും ഇൻഡ് ചെയ്യുവാണോ സീറോ ഫാക്ടോറിയൽ വെച്ചിട്ട്? അല്ല, വാല്യൂ കൊടുക്കുവാണ്. വാല്യൂ വാല്യൂ എത്രയാ സീറോ ഫാക്ടോറിയൽ? എത്രയാ? 1. ആ 1. സീറോ ഫാക്ടോറിയൽ 1 ആണ്. അപ്പോൾ അത് കൊടുത്തോളണം. എൻ ഫാക്ടോറിയൽ അറിയില്ലല്ലോ. ഇല്ല. അപ്പൊ എൻ ഫാക്ടോറിയൽ തന്നെ എഴുതും. അറിയാവുന്ന ഒക്കെ കൊടുക്കാം. സീറോ ഫാക്ടോറിയൽ 1 ആണ്. എൻ മൈനസ് സീറോ ഫാക്ടോറിയൽ. അത് എത്രയാ? എൻ മൈനസ് സീറോ എത്രയാ? എൻ മൈനസ് സീറോ സീറോ എൻ ആണോ? എൻ എൻ അല്ലേ? എൻ ഫാക്ടോറിയൽ. എൻ ഫാക്ടോറിയൽ പിന്നെ എൻ ഫാക്ടോറിയൽ ബൈ എൻ ഫാക്ടോറിയൽ. അത് പിന്നെ പിന്നെ അറിയില്ല. ഇത് എത്രയാന്ന് പറഞ്ഞാൽ ഇനി അറിയാനൊന്നുമില്ല. എൻ ഫാക്ടോറിന്റെ വാല്യൂ അറിയില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, 5 ഫാക്ടോറിയൽ ബൈ 5 ഫാക്ടോറിയൽ എത്രയാ? 0 ആണ്. അങ്ങനെ കിട്ടുമനീറ്റ. ഫൈവ് ബൈ ഫൈവ് എത്ര അനീറ്റ? ഫൈവ് ബൈ ഫൈവ് 1 ആണോ? ഉറപ്പാണോ? സീറോ അല്ലേ? അയ്യോ അല്ല, 1 ആണോ? ശരി, ഈ 5 ഫാക്ടോറിയൽ കണ്ടുപിടിക്കാൻ നമുക്ക് ഒരു നമ്പർ കിട്ടും. താഴെ ആ സെയിം നമ്പർ അല്ലേ? ഇവിടെയോ എൻ ഫാക്ടോറിയൽ ബൈ എൻ ഫാക്ടോറിയൽ 1. എൻ സി സീറോ ഈക്വൽ ടു 1 ആണ് കേട്ടോ പിള്ളേരെ. എൻ സി സീറോ ഈക്വൽ ടു 1. അതിന്റെ അർത്ഥം എന്താണ്? എൻ ഒബ്ജക്റ്റ് തന്നിട്ട് സീറോ ഒബ്ജക്റ്റ് എടുക്കാൻ പറഞ്ഞാൽ, അതായത് ആരെയും എടുക്കണ്ട എന്ന് പറഞ്ഞാൽ ഒരു രീതിയാണ്. സെലക്ഷൻ ഇല്ല, അത് ഒരു രീതിയിലേ പറ്റുള്ളൂ. ഇപ്പൊ 10 ഒബ്ജക്റ്റ് വരിക, 10 ഒബ്ജക്റ്റ് തന്നിട്ട് ആരെയും സെലക്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ഒരു രീതിയാണ് ആൻസർ. പറഞ്ഞ മനസ്സിലായോ? നിങ്ങക്ക് ഐഡിയ കിട്ടിയോ? ഇപ്പൊ നമ്മുടെ 10 ഒബ്ജക്റ്റോ 100 ഒബ്ജക്റ്റോ 10,000 ഒബ്ജക്റ്റോ എൻ എന്തുമായിക്കോട്ടെ, എന്നിട്ട് നമ്മളോട് പറയാണ് ആരെയും എടുക്കണ്ട. അതിനകത്ത് ആരെയും എടുക്കണ്ട, ആരെയും എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള മാർഗം ഒറ്റ രീതിയേ ഉള്ളൂ. ആരെയും എടുക്കണില്ല, ഒരു രീതിയിൽ എടുക്കണില്ല അത്രോ. ആരെയും എടുക്കുന്നില്ല, അത് ഒറ്റ രീതിയിൽ മാത്രമേ പോസിബിൾ ആവുള്ളൂ. എൻ സി സീറോ ഈക്വൽ ടു 1 ആണ്. എൻ സി സീറോ, അപ്പൊ 10C0 1, 5C0 1, 100C0 1, C0. C0 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോ സെലക്ഷൻ, ആരെയും എടുക്കുന്നില്ല. അത് ഒരു രീതിയിൽ മാത്രമാണ് പോസിബിൾ ആകുന്നത്. എൻ സി സീറോ ഈക്വൽ ടു 1 ആണ്. താഴെ എൻ സി 1 ചെയ്തോട്ടോ, ഫോർമുലക്കകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചെയ്തോളുക. എൻ സി 1 ഈക്വൽ ടു എൻ സി 1 എത്രയാണ് ഫാത്തിമത്തെ? 1 ഫാക്ടോറിയൽ 1 ആണ്. വേറെ ഒരു സാധനം ഉണ്ടല്ലോ താഴെ. ശരി, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യും? ഞാൻ ആ സ്റ്റെപ്പ് എഴുതണില്ല, അടുത്ത സ്റ്റെപ്പ് എഴുതണോളൂ. ഈക്വൽ ടു എങ്ങനെയാ ഫാക്ടോറിയൽ വരുന്നതിനെ ക്യാൻസൽ ചെയ്ത് വയം പഠിപ്പിച്ചേക്കണേ? ഇതൊക്കെ പഠിപ്പിച്ചേക്കണേ കേട്ടോ, ഞാനിന്ന് ചോദിച്ചിട്ടില്ലാന്നുള്ളൂ. നമ്മളൊരു ഗ്യാപ്പ് കഴിഞ്ഞ് കണ്ടോണ്ട് ഇന്നൊന്നും ചോദിച്ചിട്ടില്ലാന്നുള്ളൂ കേട്ടോ. നാളെ കാര്യങ്ങളൊക്കെ ചോദിക്കും. നിനക്ക് വലിയ വിവരമില്ലാതെ എനിക്ക് മനസ്സിലായി, നോക്കിയിട്ടില്ല. എങ്ങനെയാണ് ക്യാൻസൽ ചെയ്ത് കളയണത്? മുകളിലും ഫാക്ടോറിയൽ ഉണ്ട്, താഴെയും ഫാക്ടോറിയൽ ഉണ്ട്. നമ്മൾ ഇന്ന് രണ്ടു മൂന്ന് ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നല്ലോ.
അതേ സ്റ്റൈലിൽ തന്നെ ക്യാൻസൽ ചെയ്ത് കളയണം. എങ്ങനെയാ ഫാത്തിമത്ത് എന്റെ മാർഗം? ശരി, എന്നെ സ്പ്ലിറ്റ് ചെയ്തോ, വലുതിനെ ചെറുതിലേക്ക് ഉണ്ടാ. എൻ ഫാക്ടോറിയലാണോ എൻ മൈനസ് വൺ ഫാക്ടോറിയലാണോ വലുത്? എന്നാ എൻ ഫാക്ടോറിയലിനെ സ്പ്ലിറ്റ് ചെയ്ത് എൻ മൈനസ് വൺ ഫാക്ടോറിയലേക്ക് എത്തിച്ച് എങ്ങനെ എഴുതാം? എൻ ഫാക്ടോറിയലിന് പകരം എല്ലാവരോടും ആയിട്ടാട്ടോ ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ എല്ലാവരോടും ആണ്. എല്ലാവരുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. ഫാത്തിമത്ത് എങ്ങനെ, മോളിൽ ടെൻ ഫാക്ടോറിയൽ, താഴെ എയ്റ്റ് ഫാക്ടോറിയൽ ആണെങ്കിൽ എന്ത് ചെയ്യും? ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? 10 × 9 × 7 × 8 × 7 × 8 പുതിയ കണ്ടുപിടുത്താലോ ഫാത്തിമത്തെ. 9 × 8 × 8 താഴത്തെ 8 ഫാക്ടോറിയൽ ആയിട്ട് വെട്ടിപ്പോക്കോളൂലേ. അതുപോലെ ഇത് പറഞ്ഞേ N into N minus 1 factorial. രണ്ടിടത്തും കട്ടായി പോയിട്ട് എൻ എന്ന ആൻസർ കിട്ടും. എൻ എൻ സി വൺ എൻ ആണ് കേട്ടോ. എൻ സി വൺ ഈക്വൽ ടു എൻ. നമുക്ക് രണ്ടൊന്നൂടെ കണ്ടുപിടിക്കാം കേട്ടോ. എൻ സി ടു കണ്ടുപിടിച്ച പിള്ളേരെ, എൻ സി ടു തന്നെ ചെയ്തോട്ടോ. ഞാനൊന്നും പറയാനുള്ള എൻ സി ടു എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചോളണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളുക. നാളത്തേക്ക് മുഴുവൻ നോക്കിയിട്ടിരിക്കണം കേട്ടോ. മുഴുവൻ നോക്കുക, ഉദ്ദേശിച്ച പെർമ്യൂട്ടേഷനും കാര്യങ്ങളും. ഫസ്റ്റ് നമ്മൾ പഠിച്ചിരിക്കുന്ന ചാപ്റ്ററിനകത്ത് ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ഓഫ് കൗണ്ടിങ് ആണ്. പ്രോബ്ലം ചെയ്യുമ്പോൾ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ഓഫ് കൗണ്ടിങ്ങിന്റെ ആവശ്യം വരും. ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ഓഫ് കൗണ്ടിങ് നോക്കണം. പെർമ്യൂട്ടേഷൻ നമുക്കില്ല, ഫോക്കസ് ഏരിയയ്ക്ക് അതില്ല. ഫാക്ടോറിയൽ നൊട്ടേഷൻ പഠിക്കണം. ഫാക്ടോറിയൽ നൊട്ടേഷൻ, അതിന്റെ കാൽക്കുലേഷൻസ് പഠിക്കുക. കോമ്പിനേഷൻസ് നോക്കുക. എങ്ങനെ വരും തമന്ന? N into N minus 2 factorial. ശരി, അടുത്ത സ്റ്റെപ്പ്. N into N minus 1 × N minus 2 factorial. ഓക്കെ, താഴെ 2 factorial എത്രയാ? 2 × 1 ആണ്. N minus 2 factorial കട്ടായി പോകും. ഫുൾ ബാലൻസ് N × N minus 1/2 എന്ന് വരും. N × N minus 1/2. N × N minus 1/2. കഴിഞ്ഞ ഒരു ഓർമ്മ കൂടെ കണ്ടോ കേട്ടോ. NC3 കണ്ടോ. NC3 അദീന സാർ, പറഞ്ഞോളൂ. N factorial by 1 × 3 factorial × N minus 3 factorial. ശരി, എങ്ങനെ എഴുതാം? സ്പ്ലിറ്റ് ചെയ്താ N factorial by 1 × 2 × 3 × N minus 3 factorial. N factorial എങ്ങനെ എഴുതാം? N × N minus 1 × N minus 2 × N minus 3 factorial. N minus 3 factorial. താഴെ 3 factorial. 6 അല്ലേ? 1 × 2 × 3 × N minus 3 factorial. N minus 3 factorial രണ്ടിടത്തും കട്ടായി പോകും.
അപ്പോൾ ആൻസർ എൻ ഇൻറ്റു എൻ മൈനസ് വൺ ഇൻറ്റു എൻ മൈനസ് ടു ബൈ സിക്സ്. ഇനി നമ്മൾ അവസാനത്തെ കണ്ടുപിടിക്കണോ കേട്ടോ, എൻ സി എൻ. എൻ സി എൻ എൻ സി എൻ NCL. മുസ്തഫ പറഞ്ഞു, മുസ്തഫ NCL n factorial by n factorial n minus n factorial. ശരി, ഈക്വൽ ടു n ഫാക്ടോറിയലും n ഫാക്ടോറിയലും കട്ട് ചെയ്തു താഴെയോ എൻ മൈനസ് എത്രയാ? സീറോ അല്ലേ? സീറോ ഫാക്ടോറിയൽ വൺ വരും. വൺ ബൈ വൺ ഈക്വൽ ടു ആദ്യത്തേതും അവസാനത്തേതും ഒന്നാട്ടോ പിള്ളേരെ, ഞാൻ ജനറൽ ആയിട്ട് എഴുതിയെന്നുള്ളൂ. നമുക്ക് ഇനി വേറൊരു എക്സാമ്പിൾ എടുത്തിട്ട് ഇത് ഒന്നുകൂടെ ചെയ്യാം കേട്ടോ. ഒരു എക്സാമ്പിൾ എടുത്ത് നമുക്ക് ഇത് ഒന്നുകൂടെ ചെയ്യാം. ഇതിനകത്തുനിന്ന് വേറൊരു കാര്യം പറയാൻ തൽക്കാലം. എല്ലാരും എത്തി? ഇവിടം വരെ എത്തിയോ? നമുക്കിപ്പോ കിട്ടിയേക്കുന്ന റിസൾട്ടുകൾ ഒന്ന് നോക്കാം കേട്ടോ. ഇപ്പൊ കിട്ടിയേക്കുന്ന റിസൾട്ട് ഞാൻ താഴെ ഒന്നുകൂടി എഴുതാം, നിങ്ങൾ എഴുതണ്ട, ഞാൻ താഴെ ഒന്നുകൂടി എഴുതാം. കണ്ടിരിക്കുക കേട്ടോ, ഇങ്ങനെ പറഞ്ഞു തന്നാ മതി. എൻ സി സീറോ വൺ n c 1 n n c 2 n into n minus 1 by 2 n c 3 n into n minus 1 into n minus 2 by 1 into 2 into 3 ആണോ? ശരിയാണോ? സിക്സ് അല്ലേ കിട്ടിയേക്കണത്? വൺ ഇൻറ്റു ടു ഇൻറ്റു ത്രീ, മുകളിൽ വൺ ടു എന്ന് എഴുതി. അങ്ങനെയെങ്കിൽ എൻ സി ഫോർ എന്ന് പറയാമോ? എൻ സി ഫോർ എന്തായിരിക്കും എന്ന് പറയാമോ? ഒന്ന് പറഞ്ഞു നോക്കിയാൽ ശരിയാവും. നോക്കാം, എൻ സി ഫോർ നമ്മൾ ചെയ്തിട്ടില്ല, എന്തായിരിക്കണ്ടല്ല? എൻ ഇൻറ്റു എൻ മൈനസ് വൺ ഇൻറ്റു എൻ മൈനസ് ടു ബൈ വൺ ഇൻറ്റു ടു ഇൻറ്റു ത്രീ ഇൻറ്റു ഫോർ. ഒന്നോട് നോക്കി, നല്ല ഉദ്ദേശം ചിലപ്പോ ശരിയായിരിക്കാം, പറഞ്ഞപ്പോ വന്നില്ല. എൻ ഇൻറ്റു എൻ മൈനസ് വൺ ഇൻറ്റു എൻ മൈനസ് ടു ഇൻറ്റു എൻ മൈനസ് ത്രീ ഇൻറ്റു എൻ മൈനസ് ത്രീ ഡിവൈഡഡ് ബൈ വൺ ഇൻറ്റു ടു ഇൻറ്റു ത്രീ ഇൻറ്റു ഫോർ. ശരി, എക്സെട്ര. എൻ സി എല്ലിലേക്ക് പോകട്ടെ പിള്ളേരെ, എൻ സി എല്ലിലേക്ക് പോകും. മക്കളെ, അപ്പൊ ഒരു കാര്യം, നമുക്ക് ഇതുണ്ടല്ലോ, ഫോർമുല ഉപയോഗിക്കാതെ നമുക്ക് എഴുതാൻ എന്തെങ്കിലും മാർഗം പറഞ്ഞു തരാമോ? ഇതിലേക്ക് നോക്കിട്ടെ, നമ്മൾ ഫോർമുല ഉപയോഗിച്ച് കണ്ടുപിടിച്ചതല്ല. ആയത്തെ മൂന്നും ഫോർമുല ഉപയോഗിച്ച് കണ്ടുപിടിച്ചാണ്, അതനുസരിച്ച് അടുത്തത് ഞാൻ എഴുതിയിരുന്നുള്ളൂ കേട്ടോ. ഫോർമുല ഉപയോഗിച്ച് കണ്ടുപിടിച്ചാലും അങ്ങനെ തന്നെ വരും. നിങ്ങൾ ഈ റിസൾട്ടിലേക്ക് ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് ഫോർമുലയിൽ കൊടുക്കാതെ എഴുതാൻ ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരാമോ? നമുക്ക് പ്രോബ്ലം ചെയ്യുമ്പോഴേക്കും എളുപ്പം, ഫോർമുലയിൽ കൊടുക്കാതെ എഴുതാനായിട്ടുള്ള ഒരു മാർഗം ഒന്ന് സൂക്ഷിച്ചു നോക്കിയാ പറയാമോ? ഫോർമുല ഫോർമുല സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചെയ്യാട്ടോ. ഫോർമുല സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാതെ ചെയ്യാനായിട്ടൊരു മാർഗം പറയാമോ?
എന്തിനാ കഷ്ടപ്പെടണം അല്ലെ? ഫോർമുല ഉള്ളപ്പോൾ, ഫോർമുല ഉള്ളപ്പോ ഫോർമുല കൊടുത്ത് ചെയ്താൽ പോരെ, പിന്നെ ഫോർമുല കൊടുക്കാതെ ചെയ്യാമോന്ന് ചോദിക്കുന്നത് എന്തിനാണ്? ആലോചിക്ക, നിങ്ങൾക്ക് ഒന്ന് ജനറലൈസ് ചെയ്യാൻ പറ്റുമെന്ന്. ആദ്യത്തെ വേണമെങ്കിൽ വിട്ടേരെ, അതൊരു ട്രിവിയൽ റിസൾട്ട് ആണ്. എൻ സി സീറോ അതങ്ങ് വിട്ടേരെ കേട്ടോ. എൻ സി സീറോ അങ്ങ് മാറ്റിയിട്ട് ബാക്കി നോക്കി. എൻ സി സീറോ തൽക്കാലം പോട്ടെ. ബാക്കി എൻ സി വൺ, എൻ സി വൺ എൻ, ഞാൻ വേണേ ഒരു കാര്യം ചേർക്കാം. എൻ സി വൺ എൻ ബൈ വൺ. ഇനി എൻ സി വൺ, എൻ സി ടു, എൻ സി ത്രീ, എൻ സി ഫോർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആർക്കും അറിയാം എന്താ മരിയ? ന്യൂമറേറ്റർ എന്നിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ആ ഡിനോമിനേറ്റർ വണ്ണിൽ നിന്ന് കൂടി എന്ന് വരെ പോകുന്നു. വണ്ണിൽ നിന്ന് കൂടി കൂടി പോകുന്നു, എൻ വരെ പോണില്ല. നോക്കി എല്ലാത്തിലും എൻ വരെ ഉണ്ടോ? അതല്ല, കുറച്ച് കഴിയുമ്പോൾ എൻ വരെ പോകുന്നേ. കുറച്ച് കഴിയുമ്പോ, കുറച്ചങ്ങ് പോകുമ്പോ എന്നിലേക്ക് എത്തും. പക്ഷെ നമുക്ക് ഓരോ ക്വസ്റ്റിനും അത് വേണ്ടല്ലോ. നമുക്ക് ഓരോന്നിന് ഓരോന്നല്ലേ. അതായത് ഞാൻ എൻ സി വൺ ചോദിച്ചപ്പോൾ താഴെ ഡിനോമിനേറ്റർ വണ്ണേ ഉള്ളൂ. എൻ സി ടു ചോദിച്ചപ്പോൾ വൺ ഇന്റു ടു ആണ്. അല്ലെ നോക്കിയേ, എൻ സി ത്രീ പറഞ്ഞപ്പോൾ വൺ ഇന്റു ടു ഇന്റു ത്രീ ആണ്. എൻ സി ഫോർ പറഞ്ഞപ്പോൾ വൺ ഇന്റു ടു ഇന്റു ത്രീ ഇന്റു ഫോർ ആണ് അല്ലേ. എൻ വരെ പോണെന്ന് പറയരുത്, എൻ വരെ പോണെന്നില്ല. നമുക്ക് ഓരോന്നിനും ഓരോരുത്തത്തിൽ നിൽക്കുക. ഇനി മരിയ ഒന്നുകൂടെ നന്നാക്കാമോ? എന്നിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരുന്ന പറയുമ്പോ ഒരു വ്യക്തത വന്നില്ലല്ലോ. നമുക്ക് എങ്ങോട്ടുള്ള കുറച്ച് കുറച്ച് പാലോ, കുറച്ച് കഴിയുമ്പോ നിർത്തണോലോ. എപ്പൊ നിർത്തണം? ആറ് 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 കുറയ്ക്കണോ? ആറുമായിട്ട് ബന്ധമുണ്ട് മോളെ. എൻ സി വണ്ണിനകത്ത്, എൻ സി വണ്ണിന്റെ മുകളിലും താഴെയും എത്ര ടേം ഉണ്ടെന്ന് നോക്കി. എൻ സി വണ്ണിന്റെ മുകളിലും താഴെയും എത്ര ടേം ഉണ്ട്? എൻ സി ടുവിന്റെ മുകളിലും താഴെയും എത്ര ടേംസ് ഉണ്ട്? എൻ സി ത്രീയുടെ മുകളിലും താഴെയും എത്ര ആൾക്കാരുണ്ട്? എൻ സി ഫോറിന്റെ മുകളിലും താഴെയും എത്ര ആൾക്കാരുണ്ട് നോക്കി. എൻ സി വൺ ആണെങ്കിൽ, എൻ സി വൺ ആണെങ്കിൽ മുകളിലും താഴെയും ഓരോ ആൾക്കാരെ ഉള്ളൂ. എൻ സി ടു ആയപ്പോഴോ മുകളില് രണ്ടുപേര്, താഴെയും രണ്ടുപേര് കേട്ടോ. എൻ സി ത്രീ ആണെങ്കിൽ മുകളില് മൂന്നാണ്, താഴെ മൂന്നാണ്. എൻ സി ഫോർ ആണെങ്കിൽ മുകളിലും താഴെയും നാല് വീതമാണ്. അപ്പൊ നമ്മൾ എൻ സി വൺ, എൻ സി വൺ ആണെങ്കിൽ മുകളില് എന്ന്, അതായത് ന്യൂമറേറ്റർ എപ്പോഴും എന്നിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, എന്നിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു പോകും. ന്യൂമറേറ്റർ എൻ, എൻ മൈനസ് വണ്ണ്, എൻ മൈനസ് ടു, എൻ മൈനസ് ത്രീ, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കും. ആർ ടേംസ് അതിനകത്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. എൻ സി ത്രീ ആണെങ്കിൽ മൂന്ന് ടേമേ ഉണ്ടാവുള്ളൂ. ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും മൂന്ന് ടേം. ഒരു എക്സാമ്പിൾ വെച്ച് പറയാം. എൻ സി ത്രീ നോക്കോ. നോക്കിയാ പിള്ളേരെ, എൻ സി ത്രീ തന്നെയാണ് ഞാൻ വീണ്ടും എഴുതുന്നത് കേട്ടോ. എൻ സി ത്രീ ആണെങ്കിൽ ന്യൂമറേറ്ററില് മൂന്ന് ടേം, ഡിനോമിനേറ്ററിലും മൂന്ന് ടേം. മനസ്സിലായോ അത്രോ? എൻ സി ത്രീ ആണെങ്കിൽ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും മൂന്ന് ടേം എഴുതിയാൽ മതി. ഇനി ന്യൂമറേറ്ററിലെ ടേം മാക്സിമം ആയി എന്നിൽ നിന്ന് തുടങ്ങി പുറകോട്ട് മൂന്ന് പേരെ എഴുതണം. എൻ ഒരാള്, എന്നിൽ നിന്ന് ഒന്ന് കുറച്ച് അടുത്തയാള്, എന്നിൽ നിന്ന് രണ്ട് കുറച്ച് അടുത്തയാള്, പുറകോട്ട് മൂന്ന് പേര് എഴുതി. എന്നിൽ നിന്ന് പുറകോട്ട് മൂന്ന് പേര്. താഴെയോ? താഴെ വണ്ണിൽ നിന്ന് മുകളിലേക്ക് മൂന്ന് പേര്. വൺ ഇൻറ്റു ടു ഇൻറ്റു ത്രീ. എൻ സി ത്രീ ഈക്വൽ ടു, എൻ സി ത്രീ ഈക്വൽ ടു എൻ ഇൻറ്റു എൻ മൈനസ് വൺ ഇൻറ്റു എൻ മൈനസ് ടു. അപ്പൊ മുകളില് ന്യൂമറേറ്ററില് മാക്സിമത്തിൽ നിന്ന് മാക്സിമം, അതിൽ നിന്ന് ഒന്ന് കുറവ്, വീണ്ടും ഒന്ന് കുറവ്. താഴെ മിനിമം, മിനിമത്തേക്കാൾ കൂടുതല് കൂടുതല്. പറഞ്ഞു മനസ്സിലായോ? മുകളില് മാക്സിമത്തിൽ നിന്ന് കുറച്ച് കുറച്ച് എഴുതണം. മാക്സിമം അതിൽ നിന്ന് ഒന്ന് കുറച്ച്, രണ്ട് കുറച്ച്, അങ്ങനെ കുറച്ച് കുറച്ച് എഴുതണം. താഴെ വണ്ണിൽ നിന്ന് കൂട്ടിക്കൂട്ടി എഴുതണം. വൺ ഇൻറ്റു ടു ഇൻറ്റു ത്രീ. മുകളിലും താഴെയും എത്ര ടേംസ് വേണം? ആറ് ടേംസ് വേണം.
എൻ സി ഫോറിനകത്ത് മുകളിലും താഴെ നാല് ടൈമാണ്. മുകളില് എൻ എൻ മൈനസ് വൺ, എൻ മൈനസ് ടു, എൻ മൈനസ് ത്രീ, താഴെ വൺ ടു ത്രീ ഫോർ. പറഞ്ഞ ഐഡിയ ഇവിടെ കിട്ടിയോ? അങ്ങനെയെങ്കിൽ ടെൻ സി ഫൈവ് എന്തായിരിക്കും? ടെൻ സി ഫൈവ് കാണാൻ പറഞ്ഞാൽ നമ്മൾ എങ്ങനെ കാണും? ടെൻ സി ഫൈവ് കാണാൻ പറഞ്ഞാൽ എങ്ങനെ കാണും? ടെൻ സി ഫൈവ് ഫോർമുല ഉപയോഗിക്കാണ്ട് കേട്ടോ, ഫോർമുല ഉപയോഗിക്കാതെ ടെൻ സി ഫൈവ് കാണാൻ പറഞ്ഞാൽ എങ്ങനെ എഴുതും പെട്ടെന്ന്? എന്താ ഖദീജ? ടെൻ സി ഫൈവ് ഇൻറ്റു പറഞ്ഞോ, എയ്റ്റ് ഇൻറ്റു സെവൻ ഇൻറ്റു സിക്സ്. അഞ്ചു വരെ നിർത്തണം കേട്ടോ, മാക്സിമത്തിൽ തുടങ്ങി, ടെന്നിൽ നിന്ന് തുടങ്ങി. അഞ്ചു വരെ പാടുള്ളൂ, ഇത് അഞ്ചായതുകൊണ്ട് മുകളിലും താഴെയും അഞ്ചു വരെ പാടുള്ളൂ. മുകളിൽ അഞ്ചു വരെ, ടെൻ ഇൻറ്റു നയൻ ഇൻറ്റു എയ്റ്റ് ഇൻറ്റു സെവൻ ഇൻറ്റു സിക്സ്, മാക്സിമത്തിൽ നിന്ന് പുറകോട്ട് അഞ്ചു വരെ. താഴെയോ ഖദീജ? ഇതെത്രയാന്ന് കണ്ടുപിടിച്ചാ മതി. ടെൻ സി ഫൈവ് ഫോർമുലയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഫോർമുലയുടെ ആവശ്യം ഇല്ല. പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? ടെൻ സി ത്രീ ചോദിച്ചാല് എളുപ്പാ, ഫോർമുല ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ടെൻ സി ത്രീ, ടെൻ സി ത്രീ ചോദിച്ചാല് മുകളില് ടെൻ ഇൻറ്റു നയൻ ഇൻറ്റു എയ്റ്റ്, മുകളില് മൂന്ന് പേര്, ടെന്നിൽ നിന്ന് പുറകോട്ട് മൂന്ന് പേര്, താഴെ വൺ ഇൻറ്റു ടു ഇൻറ്റു ത്രീ. അത്ര കണ്ടുപിടിച്ചാ മതി. ഇതാണ് ടെൻ സി ത്രീ. ടെൻ സി ത്രീ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. മനസ്സിലായെങ്കിൽ ഇനി ബുക്ക് ചെയ്തോ കേട്ടോ, ബുക്ക് ചെയ്തോളണം. ഞാൻ മാക്സിമം നമ്പർ ഫൈവ് പറഞ്ഞേക്കാം. ഫൈവ്, ഫൈവ് സി സീറോ കണ്ടോട്ടോ. വളരെ ഫൈവിന്റെ എല്ലാം കണ്ടേ, ഈ പറഞ്ഞ രീതി കണ്ട കേട്ടോ, ഫോർമുല ഉപയോഗിക്കണ്ട. ഫൈവ് സി സീറോ, സി സീറോ എപ്പോഴും വണ്ണ ആയിരിക്കും കേട്ടോ. ഫൈവ് സി വൺ, ഫൈവ് സി ടു നിങ്ങൾ ചെയ്തോളുക, എനിക്ക് ആൻസർ മാത്രം പറഞ്ഞു തന്നാൽ മതി. ഫൈവ് സി ത്രീ, ഫൈവ് സി ഫോർ, ഫൈവ് സി ഫൈവ്, ഇത്രയും വാല്യു കാണുക കേട്ടോ. ഫൈവ് സി സീറോ, എനിത്തിങ് സി സീറോ ഈക്വൽ ടു ഫൈവ് സി സീറോയുടെ വാല്യൂ എത്രയായിരിക്കും? എന്താ അമ്പിയ ഫൈവ് സി സീറോയുടെ വാല്യൂ? അഞ്ച് ഒബ്ജക്റ്റ് ഉണ്ട്, അഞ്ച് ഒബ്ജക്റ്റിൽ നിന്ന് ആരെയും എടുക്കണ്ടെന്നാ പറഞ്ഞേക്കണേ. എത്ര രീതിയിൽ എടുക്കാണ്ടിരിക്കാം, എത്ര രീതിയിൽ? ആ ഒരു രീതിയിൽ കേട്ടോ. ഫൈവ് സി സീറോ, ഫൈവ് സി സീറോ എപ്പോഴും വണ്ണായിരിക്കും. അഞ്ച് ഒബ്ജക്റ്റ് ഉണ്ട്, അഞ്ച് ഒബ്ജക്റ്റിൽ നിന്ന് ആരെയും എടുക്കണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്. അഞ്ച് ഒബ്ജക്റ്റിൽ നിന്ന് ആരെയും എടുക്കണ്ട, അതിന്റെ ആൻസർ വൺ ആണ്. ഫൈവ് സി സീറോ വൺ. ഫൈവ് സി വൺ, എന്ത് കിട്ടും സോജു? ഫൈവ് സി വൺ ഫൈവ്, ഫൈവ് മുകളില് ഫൈവ് വരും, താഴെ വണ്ണും വരും കേട്ടോ. മുകളിലൊരു ഫൈവ് ഉള്ളൂ, താഴെ ഒരു ടൈം വണ്ണ്. ഫൈവ് ബൈ വൺ ഫൈവ് എന്ന് വരും. ഫൈവ് സി ടു ഹരി, ഫൈവ് സി ടു ഫൈവ് ഇൻറ്റു ഫോർ ബൈ വൺ ഇൻറ്റു ടു, ട്വന്റി ബൈ ടു ടെൻ. ഫൈവ് സി ത്രീ അഫ്ല, അഫ്ല ഹബീബ് െ എത്ര ഒരു അൽവാന എടുത്തത്? ഫൈവ് സി ഫോർ, അൽവാൻ
അൽവാൻ കേൾക്കുന്നില്ലടാ. കേൾക്കുന്നില്ല. അമിഷ സർ, 5 ഇൻടു 4 ഇൻടു 3 ഇൻടു 2 ബൈ 1 ഇൻടു 2 ഇൻടു 3 ഇൻടു 4 എത്ര വരും? കുറെ ക്യാൻസൽ ആയിപ്പോളൂലോ. 120 ബൈ 24 അതെന്തിനാ അങ്ങനെ ചെയ്യാൻ പോണേ? ഇതിനാ ക്യാൻസൽ ചെയ്ത് കളയാൻ പാടില്ലേ? അതൊക്കെ മൾട്ടിപ്ലൈ. ആ മൾട്ടിപ്ലൈ എന്തിനാ നേരത്തെ മോൾ? 4 4 3 3 2 2 ഇനി 5 അല്ലേ ഉള്ളൂ. ആ അതിന് അത്ര കഷ്ടപ്പെടണോ? ലാസ്റ്റ് 5C5 1 അല്ലേ? 5C5 ഈക്വൽ ടു 1. ഫോർമുല ഉപയോഗിക്കാൻ എളുപ്പം. ഇങ്ങനെ ചെയ്യാൻ എളുപ്പം. ഫോർമുല ഉപയോഗിച്ചാൽ ഈ ആൻസറുകൾ തന്നെ കിട്ടും കേട്ടോ. ഫോർമുല ഉപയോഗിച്ചാലും ഈ ആൻസർ തന്നെ കിട്ടും. ഞാൻ തൽക്കാലം ആവശ്യമില്ലാത്തടത്തൊന്നും ഫോർമുല ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഏതാ എളുപ്പം നിങ്ങൾക്ക്? ഫോർമുല തന്നെ കൊടുക്കണോ? അത് എങ്ങനെ ചെയ്യണോ? ആൻമരിയ പറഞ്ഞപോലെ ചെയ്യാം. ആൻമരിയ രണ്ട് ഈസിയാണ്. നോ പ്രോബ്ലം. ഓക്കെ ശരി. നിങ്ങൾക്ക് ആ കിട്ടിയേക്കുന്ന വാല്യൂസിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കി മക്കളെ. എന്തെങ്കിലും പ്രത്യേകത കണ്ടോ നോക്കി. ആ എല്ലാ വാല്യൂസിലേക്ക് ഒന്ന് നോക്കി. എന്തെങ്കിലും പ്രത്യേകത നിങ്ങൾ കാണുന്നുണ്ടോ? എല്ലാ വാല്യൂ നോക്കട്ടോ. നമ്മൾ 6 വാല്യൂ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും പ്രത്യേകത കാണാൻ പറ്റിയിട്ടുണ്ടോ? ഉണ്ടോ നസ്രനെ? ശരി, എന്താ വലുതീന്? അല്ല, ചെറുതീന്ന് വലുതിലേക്ക് പോയിട്ട് വലുതീന്ന് വീണ്ടും ചെറുതിലേക്ക്. ചെറുതീന്ന് വലുതിലേക്ക് പോയിട്ട് വലുതീന്ന് വീണ്ടും ചെറുതിലേക്ക് പോകും. ആ ചെറുതുകളും വലുതുകളും തമ്മിൽ എന്തെങ്കിലും പ്രത്യേകത കാണണ്ടോ? നീ കുറച്ചുകൂടെ വ്യക്തമാക്കാൻ പറ്റുമോ? ഞാൻ ഉദ്ദേശിച്ചേ കിട്ടിയില്ല. ചെറുതീന്ന് വലുതിലേക്ക് പോയി വീണ്ടും കുറഞ്ഞു ചെറുതിലേക്ക് വന്നു. ഞാൻ ചോദിക്കണ, ആ ചെറുതുകളും വലുതുകളൊക്കെ തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടോ? കിട്ടില്ല. എന്താ അനീസ? അനീസ പറഞ്ഞ എന്നോട് ഒന്നും പറഞ്ഞേ. ഒന്നും പറഞ്ഞ കേട്ടില്ല ഞാൻ. എനിക്ക് 1 × 5 എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ ആ നമ്പറുകൾ തമ്മിൽ ബന്ധം 1 × 5 5 × 2 ഇല്ല കേട്ടോ. അതല്ല ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്ന രീതിയുടെ വ്യത്യാസമാണ്. ഞാൻ എനിക്ക് എനിക്കെന്ത് ഉത്തരം കിട്ടണോ എന്നുള്ള രീതിയിലല്ല നിങ്ങൾ ചിന്തിക്കണത് കേട്ടോ. നിങ്ങളുടെ കുഴപ്പമല്ല. എന്താ നസ്രീൻ പറഞ്ഞോ? 500 = 5C5. ആ ഓക്കെ, എനിക്ക് വേണ്ടത് ആൻസർ അതാണ് കേട്ടോ. 5C0 5C0 5C5 ഒന്നല്ലേ കിട്ടിയത്? നോക്കി, 5C0 1 ആണ്. 5C0 1
ലാസ്റ്റ് ഫൈവ് സി ഫൈവും കിട്ടിയേക്കണ എന്താണ് വൺ ആണ് കേട്ടോ. ഫൈവ് സി സീറോയും ഫൈവ് സി ഫൈവും വൺ ആണ് അല്ലെ, രണ്ട് തുല്യല്ലേ. ഫൈവ് സി സീറോയും ഫൈവ് സി ഫൈവും ഈക്വൽ ആണ് കേട്ടോ. ദെൻ വേറെ എന്താ പറഞ്ഞേ നസ്രനെ, വേറെ ഉണ്ടോ അങ്ങനെ? ഫൈവ് സി വണ്ണും ഫൈവ് സി ഫോറും ഈക്വൽ ആണ്. ഫൈവ് സി വണ്ണും ഫൈവ് സി ഫോറും ഈക്വൽ ആണ്. വേറെ ഫൈവ് സി ടുവും ഫൈവ് സി ത്രീയും ഈക്വൽ ആണ് കേട്ടോ. ഇതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ഫൈവ് സി സീറോയും ഫൈവ് സി ഫൈവും ഫസ്റ്റും ലാസ്റ്റും ഈക്വൽ ആണ്. അതുപോലെ തന്നെ സെക്കൻഡ് ലാസ്റ്റും സെക്കൻഡും ഈക്വൽ ആണ്. ഫൈവ് സി വണ്ണും ഫൈവ് സി ഫോറും ഈക്വൽ ആണ്. ഇപ്പൊ ഞാൻ നടുക്ക് വന്നിരിക്കുന്ന രണ്ടും ഫൈവ് സി ടുവും ഫൈവ് സി ത്രീയും ഈക്വൽ ആണ്, ഈക്വൽ ആണ്. ഇത് ഫൈവ് ഫൈവിന്റെ മാത്രം പ്രത്യേകതയല്ല കേട്ടോ, ഏതെടുത്താലും ഇങ്ങനെ തന്നെ വരും, ഏതെടുത്താലും ഇങ്ങനെ തന്നെ വരും കേട്ടോ. ശരി, ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒന്ന് കൺക്ലൂഡ് ചെയ്യാമോ മക്കളെ? ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എപ്പോഴൊക്കെയാ ഈക്വൽ ആയെന്ന് എന്തെങ്കിലും ഒരു ഇത് കിട്ടുന്നുണ്ടോ? എപ്പോഴൊക്കെയാണ് ഇത് ഈക്വൽ ആയത്? ഇനി ഇപ്പുറത്തേക്ക് സൂക്ഷിച്ചു കേട്ടോ, ഞാൻ ആ ബോക്സിലാക്കിയതിലേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു എപ്പോഴൊക്കെ ആയിരിക്കും ഈക്വൽ ആവുന്നത്. ആലോചിച്ചു നോക്കുക കേട്ടോ, ആലോചിച്ചു നോക്കുക. ആ ഈക്വൽ ആയതുകൾ തമ്മിൽ എന്തെങ്കിലും ഒരു റിലേഷൻ, എന്തെങ്കിലും ഒരു ബന്ധം പറയാമോ? ഈക്വൽ ആയേക്കണവ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം പറയാമോ? നമ്മുടെ ക്വസ്റ്റ്യൻ ഇതുപോലെ ഓർമ്മയോടെ എഴുതി നോക്കണോ? ആ എന്താ മരിയ പറഞ്ഞു നോക്കട്ടെ. ഈ റൈറ്റ് ഹാൻഡ് സൈഡിൽ കിടക്കുന്നത് ആറിന്റെ ഭാഗം എൻ മൈനസ് ആർ എന്നാവില്ലേ? ആറിന്റെ ഭാഗം എൻ മൈനസ് ആർ എന്നാവില്ലേ? എൻ മൈനസ് ആർ എന്നാകും. അല്ലെങ്കിൽ ആ രണ്ട് ആറുകളെയും കൂട്ടുമ്പോഴോ? ആ എൻ കിട്ടും. എൻ കിട്ടല്ലേ. ആലോചിച്ച് നോക്കിയുള്ളരെ, ഈ രണ്ട് ആറുകളുണ്ട് ഇവിടെ, ഇവിടെ താഴെ സീറോയാണത്, സീറോ ഇവിടെ ഫൈവ് ഉണ്ട്. സീറോ പ്ലസ് ഫൈവ് ഫൈവ് ശരിയല്ലേ. ഇവിടെ വണ്ണും ഫോറും, വണ്ണും ഫോറും കൂടെയും കൂട്ടിക്കഴിഞ്ഞാൽ ഫൈവ്. ടൂവും ത്രീയും, ടൂവും ത്രീയും കൂടെയും കൂട്ടിക്കഴിഞ്ഞാലും ഫൈവ് കിട്ടും. കണ്ടോ, എൻ സി ആർ. അപ്പൊ ഇത് ഒന്ന് ആറാണെങ്കിൽ അടുത്തത് എൻ മൈനസ് ആർ ആണ്. മരിയ പറഞ്ഞ കറക്റ്റ് ആണ് കേട്ടോ. ഒരെണ്ണം ആറാണെങ്കിൽ, ഒരെണ്ണം ആറാണെങ്കിൽ അടുത്തത് എൻ ഫൈവ് അല്ലേ. ഇത് ആദ്യത്തേത് സീറോ ആണെങ്കിൽ നോക്കിക്കോട്ടെ പിള്ളേരെ, ഞാൻ താഴെ ഒന്നുകൂടെ എഴുതാം. ഫൈവ് സി സീറോ, അടുത്തത് ഫൈവ് സി. ഈ ഫൈവ് മൈനസ് സീറോ കാണുക, ഫൈവ് മൈനസ് സീറോ ഫൈവ്. അടുത്തത് ഫൈവ് സി വൺ, ഫൈവ് സി വണ്ണോട് ഈക്വലായിരിക്കുന്നത് ഫൈവ് സി ഫൈവ് മൈനസ് വൺ. ഈ ഫൈവും വണ്ണും തമ്മിലുള്ള ഡിഫറൻസ് ഫോർ ആണ്. ഫൈവ് സി ടുവിനോട് ഈക്വൽ ആയേക്കണത് ഫൈവ് സി, ഫൈവ് മൈനസ് ടു ത്രീ ആണ്. അങ്ങനെയെങ്കിൽ എൻ സി ആറിനോട് ഈക്വൽ ആയിട്ട് വരുന്നത് ആരായിരിക്കും? എൻ സി ആറിനോട് ഈക്വൽ ആയിട്ട് വരുന്നത് ആരായിരിക്കും, ആരായിരിക്കും അബിയ? എൻ സി ആറിനോട് ഈക്വൽ ആയിട്ട് വരുന്നത് ആരാ വലുത്? എൻ ആണോ വലുത്, ആറാണോ വലുത്? അബിയ എൻ മൈനസ് ആർ, എൻ സി എൻ മൈനസ് ആർ. നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു റിസൾട്ട് ആണ് കേട്ടോ. എൻ സി ആറും എൻ സി എൻ മൈനസ് ആറും ഈക്വൽ ആയിരിക്കും. എൻ സി ആറും എൻ സി എൻ മൈനസ് ആറും. ഇപ്പോൾ ഒരു ക്വസ്റ്റിനകത്ത് നമ്മളോട് ചോദിക്കുവാണ്, ഞാൻ പറഞ്ഞു തന്നോളാം കേട്ടോ, എഴുതണ്ട. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയെന്ന് വിചാരിച്ചോ, ഫൈൻഡ് ടെൻ സി എച്ച്.
10C8 എങ്ങനെ കാണാമെന്ന് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ശ്രദ്ധിച്ചിരിക്കാട്ടെ പിള്ളേരെ, ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ, ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അത് കറക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ കണക്ട് ചെയ്യണോ, മനസ്സിലേക്ക് നല്ല രീതിയിൽ കണക്ട് ചെയ്ത് വെക്കണം. അത് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാ, കണക്ട് ആയില്ലെങ്കിൽ പ്രശ്നമാണ്. താനും കണക്ട് ആയി കഴിഞ്ഞാൽ വളരെ എളുപ്പമായത്. ഇപ്പൊ എങ്ങനെ കാണാന്നാ പറഞ്ഞാൽ, 10C8 വാല്യൂ കാണാനായിട്ട് ആദ്യം ഫോർമുല ഉപയോഗിച്ച് കാണണമെന്ന് പറഞ്ഞു. ഫോർമുല ഉപയോഗിച്ച് കാണുന്നേക്കാളും ചെറിയൊരു എളുപ്പം കിട്ടും. ഫോർമുല ഉപയോഗിക്കാതെ ചെയ്യാനായിട്ട് ഞാനൊരു മെത്തേഡ് പറഞ്ഞു. എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അൻമരിയ പറഞ്ഞ പോലെ രണ്ടും എളുപ്പമാണ്, രണ്ടും എളുപ്പമാണ്. അതുകൊണ്ട് എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഈ 10C8 എങ്ങനെ കാണും നമ്മൾ? 10C8 എങ്ങനെയാ 10C8 കാണുന്നത്? ഹരിയേ, ഹരി പറഞ്ഞോനെ. ഇപ്പൊ നിലവില് നമ്മൾ കണ്ട മാർഗം, ആ 10 × 9 × 9 × 8 × 7 × 6 × 5 × 4 × 3 × 2 കൂടെ ആകുമ്പോ എത്രയാ നോക്കി, 2, 4, 6, 8 പെട്ടായില്ലേ? 8 നമ്പർ എഴുതണം. 10 നിന്ന് പുറകോട്ട് 8 നമ്പർ, 10 നിന്ന് പുറകോട്ട് 8 നമ്പർ എഴുതണം. താഴെയോ 1 × 2 × 3 × 4 × 5 × 6 × 7 × 8 അപ്പൊ മോളില് 10 നിന്ന് താഴത്തേക്ക് 8 നമ്പർ എഴുതി. 10 നിന്ന് താഴത്തേക്ക് 8 നമ്പർ, താഴെ 1 നിന്ന് മോളിലേക്ക് 8 നമ്പർ. അത് ക്യാൻസൽ ചെയ്ത് കളയാം. ക്യാൻസൽ ചെയ്ത് കളയുമ്പോൾ ഇതൊക്കെ വന്നിട്ട് 8, 8, 7, 6, 5, 4, 3 ബാക്കി ഇത്ര ഉള്ളൂ അല്ലെ, ബാക്കി ഇത്രയാണ് വന്നേക്കണത്. ഈ 10C8 കാണാൻ പറഞ്ഞാലേ നമുക്കിനി കുറച്ചുകൂടി എളുപ്പത്തിൽ കാണാം. പകരം എന്ത് കണ്ടാ മതി, ഇത്രയും കഷ്ടപ്പെടണ്ടെന്ന്. ഈ കഷ്ടപ്പാടിൽ നിന്ന് മോചനമാണ് കേട്ടോ. ഇത്രയും പോലും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. 10C8 കാണാൻ പറഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ എന്ത് കാണാം? എന്ത് കണ്ടാൽ 10C8നോട് ഈക്വൽ ആവും? 10C8നോട് ഈക്വൽ ആയിട്ട് നമുക്ക് വേറെ എന്ത് കാണാൻ പറ്റും? ഡെല്ല ശരിക്കും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ, ശരിക്കും ശ്രദ്ധിച്ചിരിക്കണം. 10 − 2 കണ്ടിട്ട് അത്രയും നമ്പർ ചെയ്താൽ മതി. അല്ല, 10 − 8 കണ്ടിട്ട്. അപ്പൊ ഞാൻ ഇവിടെ എന്ത് എഴുതണം എന്ന് പറഞ്ഞാൽ അതിലല്ല, 10C8നോട് ഈക്വൽ ആയിട്ട് നമുക്ക് എന്ത് എഴുതാം? 10C2 വെരി ഗുഡ്. 10C2 8 രണ്ടും കൂട്ടിയാൽ 10 ആയില്ലേ. 8 രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ 10 ആയിട്ടോ. 10C2 എങ്ങനെയാ കാണുന്നത്? എല്ലാത്തോടെയും പറഞ്ഞതല്ല നമുക്ക് എളുപ്പ മാർഗത്തിൽ എങ്ങനെ 10C2 കാണാം? 10C2ന്റെ വാല്യൂ എന്താ? 10 × 9 × 1 × 2 10 × 9 പുറകോട്ട് 2 നമ്പർ എടുത്താൽ മതി. 10 × 9 മുകളിലേക്ക് 2 നമ്പർ, 1 × 2 ഈ ബാക്കിയുള്ളതൊക്കെ ഇവിടെ കട്ടായി പോയി കിടക്കണുണ്ടോ? 2 ഉം 1 ഉം അല്ലേ നോക്കി. പറഞ്ഞ മനസ്സിലായോ? 10C8 കാണാൻ പറഞ്ഞാൽ ഇനി നിങ്ങൾ അത്രയും കഷ്ടപ്പെടണ്ട, 10C2 കണ്ടാ മതി, പെട്ടെന്ന് നമുക്ക് ആൻസർ കിട്ടും. പിടികിട്ടിയോ? 10C8 10C2 ഈക്വൽ ആണ്. ഇപ്പൊ 10C7 കാണാൻ പറഞ്ഞാൽ, വലിയ നമ്പർ ആണെങ്കിൽ ചെറുതിലേക്ക് മാറ്റുക. 10C7 കാണാൻ പറഞ്ഞാൽ ഏത് കണ്ടാ മതി? 10C7 കാണണ്ട നമ്മള്. 10C7 കാണാൻ പറഞ്ഞാൽ ഏത് കാണും അഞ്ചന? 10C3 10C3 കണ്ടാ മതി. 7 ഉം 3 ഉം കൂട്ടുമ്പോൾ 10 കിട്ടും. അപ്പോൾ 10C7 കാണാൻ പറഞ്ഞാൽ 10C3 കണ്ടാ മതി. 2 ഉം 1 ആയിരിക്കും കേട്ടോ. 2 ഉം 10 വെച്ച് പറയാം. 10 വെച്ച് ചുമ്മാ പറഞ്ഞാണ് നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി പറഞ്ഞതുള്ളൂ കേട്ടോ. 10C0 10C ഏതായിരിക്കും ഈക്വൽ ആയിട്ട് വരുന്നത്? 10C0 ഈക്വൽ ആയിട്ട് വരുന്നത് ഏതായിരിക്കും? ഞാൻ വെറുതെ എഴുതുന്ന കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി എഴുതുന്നതാണ്. 10C0 ഈക്വൽ ആയിട്ട് വരുന്നത് ഏതാ മുസ്തഫ? 10C0 ഈക്വൽ ആയിട്ട് വരുന്നത് 10C10 10C1നോടോ? ഓക്കെ, 10C9 ആണ് കേട്ടോ. 10C2 ആണെങ്കിൽ 10C8 10C3 10C7 10C4 10C6 10C5 അത് തന്നെ കേട്ടോ. 10C5
മനസ്സിലായില്ലേ? വലിയ നമ്പറിനെ ചെറിയ നമ്പറിലേക്ക് മാറ്റിയിട്ട് നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. റിസൾട്ട് എന്നിട്ടിട്ട് അത് മാത്രം എഴുതിയാൽ മതി. റിസൾട്ട് NC റിസൾട്ട് എന്നിട്ട് എഴുതട്ടോ. NCX ഈക്വൽ ടു NCY. NCX equal to NCY if X equal to Y. X ഉം Y ഉം ഈക്വൽ ആണെങ്കിൽ, ഇപ്പൊ X ഉം Y ഉം സെയിം ആണെങ്കിൽ, രണ്ടും ഫൈവ് ആണെങ്കിൽ NC5 NC5 രണ്ടും ഈക്വൽ ആയിരിക്കും കേട്ടോ. X equal to Y. ഓർ അല്ലെങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴാ പിള്ളേരെ? ഇപ്പൊ നമ്മൾ പഠിച്ച റിസൾട്ട് NCX ഉം NCY ഉം ഈക്വൽ ആവണമെങ്കിൽ എന്തായിരിക്കും ദേവിക? നമ്മൾ ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞ പോലെ നോക്കിയത്, ഈ എക്സാമ്പിൾ ടെന്നിന്റെ വയസ്സിലേക്ക് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. NCX NCY എന്നാണ് ഞാൻ കൊടുത്തേക്കണത്. എക്സ് വൈ എന്താന്ന് പറഞ്ഞിട്ടില്ല. NCX ഉം NCY ഉം ഈക്വൽ ആണെന്ന് പറഞ്ഞേക്കണേ. ഈ രണ്ട് കോമ്പിനേഷനും ഈക്വൽ ആണ്. ആ രണ്ട് കോമ്പിനേഷനും എപ്പോഴാണ് ഈക്വൽ ആവണത്? എക്സും വൈയും ഈക്വൽ ആവുമ്പോൾ രണ്ടും സെയിം ആയിരിക്കില്ലേ? ഇപ്പൊ ഇങ്ങനെ ക്വസ്റ്റ്യൻ നോക്കോ. എൻ മാറ്റി, എൻ ഞാൻ മാറ്റിയിട്ട് താഴെ ടെൻ എന്ന് കൊടുത്തു. ടെൻ സി എക്സും ടെൻ സി വൈയും ഈക്വൽ ആണെന്ന. അങ്ങനെയാണെങ്കിൽ എക്സും വൈയും ഈക്വൽ ആയ പോരെ. എക്സ് എക്സും വൈയും ത്രീ ആണെങ്കിൽ ടെൻ സി ത്രീ ഈക്വൽ ടു ടെൻ സി ത്രീ ഈക്വൽ ആവുമല്ലോ. ഒരു കണ്ടീഷൻ എക്സും വൈയും ഈക്വൽ ആണെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത കണ്ടീഷൻ എന്തായിരിക്കണം? വൈ എക്സ് മൈനസ് എൻ ആയിരിക്കും. രണ്ടു കണി കൂട്ടുമ്പോ എന്ത് കിട്ടിയാ മതി? എക്സ് പ്ലസ് വൈ ഈക്വൽ ടു എൻ. നമുക്ക് പ്രോബ്ലം ചെയ്യുമ്പോ റിസൾട്ട് ആവശ്യം വരും കേട്ടോ. എഴുതിക്കോ. NCX ഈക്വൽ ടു NCY. NCX ഉം NCY ഉം ഈക്വൽ ആകണമെങ്കിൽ, NCX ഉം NCY ഉം ഈക്വൽ ആണെങ്കിൽ ഒന്നുകിൽ എക്സും വൈയും ഈക്വൽ ആവണം. NCX ഉം NCY ഉം ഈക്വൽ ആവണമെങ്കിൽ ഒന്നുകിൽ എക്സും വൈയും ഈക്വൽ ആവണം, അല്ലെങ്കിൽ എക്സും വൈയും കൂട്ടിക്കഴിഞ്ഞാൽ എൻ കിട്ടും. എഴുതിയിട്ടോ. NCR ഈക്വൽ ടു സെയിം റിസൾട്ട് തന്നെയാണ്. NCR ഈക്വൽ ടു NCN മൈനസ് R. NCR ഈക്വൽ ടു NCN മൈനസ് R. ഇനി ഇതെന്തെങ്കിലുമൊക്കെ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ മക്കളെ? ഞാൻ ആദ്യം പറഞ്ഞപ്പോ നിങ്ങൾ എഴുതിയിട്ടുണ്ടോ? ഈ എക്സാമ്പിളുകളായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കൂട്ടിച്ചേർക്കണോ നിങ്ങൾക്ക്? വേണമെങ്കിൽ ഈ ബോർഡിൽ ഞാൻ കാണിച്ചു തരാം, വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് അടുത്തയിലേക്ക് പോകാം. വേണേ എക്സാമ്പിൾ ആയിട്ട് എഴുതണമെങ്കിൽ എഴുതി വെച്ചു. എക്സാമ്പിൾ ഈ ഫൈവിന്റെ എല്ലാം കണ്ടു വെച്ചിട്ടേ, 5C0 5C1 5C2 5 ഇത് എഴുതിയായിരുന്നു. ഓൾറെഡി ചെയ്തിട്ടുണ്ടോ? ചെയ്യാത്തവരുണ്ടോ? ഞാൻ എഴുതാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ചെയ്യാത്തവരുണ്ടോ എന്ന് ചോദിച്ചത്. ചെയ്തിട്ടില്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി കാണിച്ചു വെച്ചേ. 5C0 എന്നിട്ട് സൈഡിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. 5C0 5C5 ഈക്വൽ ആണ്, 5C1 5C4 ഈക്വൽ ആണ്, 5C2 5C3 ഈക്വൽ ആണ്. അങ്ങനെ NCR ഈക്വൽ ടു NCN മൈനസ് R ലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. എഴുതണമെങ്കിൽ എഴുതി വെച്ചോളുക. പിന്നീട് നോക്കുമ്പോൾ മനസ്സിലാവാനൊരു എളുപ്പം കിട്ടും. എല്ലാവരും എഴുതിയിട്ടുണ്ട്. ശരി, അത്യാവശ്യ കാര്യങ്ങൾ കേട്ടോ, കോമ്പിനേഷനെ പറ്റിയുള്ള അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ നോക്കണം കേട്ടോ, ഇന്ന് തന്നെ നോക്കണം. നാളെ ഞാൻ ചോദിക്കും കാര്യങ്ങള്, ഇതൊക്കെ അറിഞ്ഞാലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എക്സസൈസിലേക്ക് പോകണം കേട്ടോ. എക്സസൈസ് 7.4.
എനിക്ക് പറയാവുന്നതിന്റെ പരമാവധി രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ തന്നെ നോക്കണം, നിങ്ങൾ തന്നെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് കിട്ടും കേട്ടോ. എന്നാലേ പഠിത്തം നടക്കുള്ളൂ, തന്നെ നോക്കി അത് കിട്ടണം. എക്സസൈസ് 7.4 ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. എക്സസൈസ് 7.4 ആണ് കേട്ടോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. NCH equal to NC2. Find NC2 na question. NC8 NC2 equal aanu ippa nammal paranja avasaanatha result aanu to. NC8 NC2 equal aanu angane vannengil n ethra aayirikanam Nandana. NC8 NC2 ഈക്വൽ ആണെങ്കിൽ n ന്റെ വാല്യൂ എത്രയായിരിക്കും നന്ദന? NC8 NC2 ഈക്വൽ ആണെന്ന്. അങ്ങനെയാണെങ്കിൽ n എത്രയാണ്? എനിക്ക് 20 കൊടുക്കാമോ? എന്നിന് 15 കൊടുക്കാമോ? എപ്പോഴും അത് സെയിം ആയിരിക്കോ? എന്നിന് എന്ത് കൊടുത്താലും അത് സെയിം ആയിരിക്കോ? അല്ല, NC8 NC2 ഈക്വൽ ആണെങ്കിൽ രണ്ട് n വാല്യൂം സെയിം ആയിരിക്കും. ആ n വാല്യൂ എത്രയാണ്? ഞാൻ രണ്ടിടത്തും എനിക്ക് 20 കൊടുക്കാമോ? 20C8 equal to 20C2. അങ്ങനെ എഴുതാമോ? ഞാൻ ഈ ഒന്നര മണിക്കൂർ കഴിഞ്ഞ് വെറുതെ ആയിപ്പോയല്ലോ. NC8 equal to NC2. അങ്ങനെയാണെങ്കിൽ എന്നിന്റെ വാല്യൂ എന്താണ്? എന്തായിരിക്കും സാലിഹെ? 8 plus 2. N equal to 8 plus 2 ആണ് കേട്ടോ. NC8 equal to NC2. Therefore, N equal to 8 plus 2 equal to 10 ആണ്. നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത് NC2 ആണ് കേട്ടോ. NC2 എന്ന് പറഞ്ഞാൽ 10C2 കാണണം. 10C2. NC8 NC2 ഈക്വൽ ആണെങ്കിൽ എന്നിന്റെ വാല്യൂ 10 ആണ്. 8 plus 2. NCR NCN-R ഈക്വൽ. അത് രണ്ടുകടേയും കൂട്ടിക്കഴിഞ്ഞാൽ താഴെ കിടക്കുന്ന 8 ഉം 2 കൂടെയും കൂട്ടിക്കഴിഞ്ഞാൽ ഏത് കിട്ടണം? എൻ കിട്ടണം. ഇവിടെ കണ്ടോ, ആറും എൻ മൈനസ് ആറും കൂട്ടിക്കഴിഞ്ഞാൽ ആറും പോയിട്ട് എൻ കിട്ടും. 10C2 10C2 നമുക്ക് എങ്ങനെ കാണാം എളുപ്പത്തില്? ഇർഷാനെ, 10C2 വാല്യൂ എത്രയാണ്? എങ്ങനെയാ കാണണേ? 8 into 7 അല്ല 8 10 into 8 9 into 8 ആ ഇനി ഡിവൈഡ് ബൈ 1 into 2 ബൈ divided by 1 into 2. എത്ര വരും? 45 ആണോ? ശരി, 45. ബാക്കി നമുക്ക് നാളെ ചെയ്യാം കേട്ടോ. പഠിച്ചുകൊണ്ട് വരണം, പഠിച്ചുകൊണ്ട് വരിക. ബാക്കി നാളെ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളുക. താങ്ക് യു. Thank you, sir. Okay.